റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ ആത്തിന ഞങ്ങൾക്ക് നീ നൽകണമേ ഫിദ്ദുന്യ ദുന്യാവിൽ ഹസനത്തൻ എല്ലാ തരത്തിലുള്ള നന്മകളും വഫിൽ ആഖിറത്തി ഹസനത്തൻ ആഖിറത്തിലും എല്ലാ തരത്തിലുള്ള നന്മകളും നൽകണമേ വഖിന അദാബന്നാർ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമേ ഈ ഒരു ദുആ മാത്രമേ ഈ ഒരു സ്ഥലം റുക്നുൽ യമാനി എന്ന് പറഞ്ഞ മൂന്നാമത്തെ ഇവിടുന്ന് തുടങ്ങി രണ്ട് മൂന്ന് ഈ ഒന്ന് രണ്ട് മൂന്നാമത്തെ മൂല മുതൽ അജറുൽ അസ്വദ് വരെയുള്ള മൂലയിൽ അതേ ചെല്ലാൻ പാടുന്നു വഖിന അദാബന്നാർ വരെ ഈ പ്രാർത്ഥന ഖുർആനിലുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് ജീവിതത്തിൽ ഈ റബ്ബന ആതിന ഫിദ്ദുനിയ അപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അതാണ് കൂടുതൽ അത് മാത്രമേ ഇവിടെ ചെല്ലാവൂ അതിൽ പെടാത്ത ഒന്നുമില്ല നമ്മളെ മക്കളെ കാര്യം നമ്മളെ വീട്ടിൻ്റെ കാര്യം നമ്മളെ രോഗം നമ്മളെ കുടുംബം മരിച്ചുപോയവർ അതുപോലെ നമുക്ക് മനസ്സിൽ എന്തൊക്കെയാണോ പഠിച്ചവനോട് പറയാനുള്ളത് അതൊക്കെ അതിൽ പെട്ടു ദുന്യാവിലുള്ള ഹസനത്ത് തരയണമേ എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടു ആഖിറത്തിലുള്ള ഹസനത്ത് തരയണമേ എന്ന് പറഞ്ഞാൽ അതും പെട്ടു അതിൽ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റായി ഒരു സമ്പൂർണ്ണ പ്രാർത്ഥനയാണ് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന എന്ന് പറഞ്ഞത് അത് നിങ്ങളോട് നിങ്ങൾ അള്ളാഹുവിനോട് പറയാം അപ്പൊ നമുക്ക് വേണ്ട ഹസനത്ത് എന്തൊക്കെയെന്നുള്ളത് പഠിച്ചോ തീരുമാനിച്ചിട്ട് തന്നോളൂ അപ്പൊ അതാണ് തവാഫിൽ പ്രത്യേകമായി ചെല്ലേണ്ട ഏക പ്രാർത്ഥന റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന എന്നുള്ളൂ ബാക്കിയൊക്കെ നമുക്കറിയുന്ന തസ്ബീഹുകളും ദിക്റുകളും നമുക്കറിയുന്ന ഭാഷയിൽ നമ്മൾ പഠിച്ചവനോട് ദുആ ചെയ്യാം ഇവിടെ നമ്മൾ വേറെ തസ്ബീഹും ദിക്റും നമ്മളെ ഭാഷയിലും പറയരുത് റബ്ബന ആതിനെ പറയാവൂ ഇങ്ങനെ ഒരു വട്ടം എത്തി ഇവിടെ എത്തുമ്പോൾ വീണ്ടും അള്ളാഹു അക്ബർ ആ കണ്ടീലകൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് വീണ്ടും ബിസ്മില്ലാഹി നമ്മൾ തുടങ്ങിയല്ലോ അവിടെ എത്തി പിന്നെ ഇങ്ങനെ ചുറ്റി ഇവിടെ എത്തുമ്പോൾ റബ്ബന ആതിന ഫിദ്ദുനിയ എന്ന് ഇവിടെ എത്തുമ്പോൾ അത് തന്നെ പറയണം ഇവിടെ എത്തുമ്പോൾ ഒന്നുകൂടിയും അള്ളാഹു അക്ബർ അങ്ങനെ ആദ്യത്തെ മൂന്ന് വട്ടം നടക്കേണ്ട നടത്തം ഞാൻ പറഞ്ഞു അങ്ങനെ ഏഴ് വട്ടം പൂർത്തിയാക്കുന്നു ഇതാണ് തവാഫ് എന്ന് പറയുന്നത് ഏഴ് വട്ടം നിങ്ങൾ പൂർത്തിയാക്കുക അത് ഭക്തി നിർഭരമായി ഏഴ് വട്ടം പൂർത്തിയാക്കുക ആ തവാഫിൻ്റെ സമയത്ത് നമ്മൾ ദുആ ചെയ്യുമ്പോൾ കൈ ഉയർത്തേണ്ടതില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും അവിടെ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കാവൂ അങ്ങനെ ആവശ്യമുള്ളൂ കൈ ഉയർത്തേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഉയർത്തിയിട്ടില്ല പിന്നെ ഉള്ളത് അവിടെ പല ഗ്രൂപ്പുകളും ഉണ്ടാവും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്ന ഈജിപ്ഷ്യന്മാരും തുർക്കികളും സിറിയക്കാരും യമനികളും ഒക്കെ ഉണ്ടാവും ഗ്രൂപ്പുകാരും അവരൊക്കെ ഒരാൾ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കും പിന്നീടുള്ള ഒരു പത്തു നൂറ് ആൾ വർക്കേ ചെല്ലും അങ്ങനെയുള്ള കൂട്ടത്തിലും നിങ്ങൾ പെടേണ്ട നമുക്ക് പഠിച്ചവനോട് നമ്മൾ പറയാം അങ്ങനെ നമ്മൾ ഏഴ് തവാഫ് കഴിഞ്ഞു ഇപ്പൊ തവാഫ് ഉംറന്റെ തവാഫ് നമ്മൾ പൂർത്തിയാക്കി ഈ തവാഫ് കയ്യോളം നമുക്ക് ഉള്ളുണ്ട് ഉള്ളും വേണം എന്നാൽ ആ ഉള്ളു പിന്നെ നമ്മൾ പെണ്ണുങ്ങളെ തൊട്ടിട്ടുണ്ടല്ലോ അവിടെ ആയിണ്ടല്ലോ അതിനൊന്നും വേണ്ട സ്ത്രീകളെ തൊട്ടാലൊന്നും ഒന്നും മുറിയില്ല കൽപ്പിച്ചു കൂട്ടി തൊട്ടാൽ പിന്നെ അതിന് പഠിച്ചവൻ വേറെ ശിക്ഷിക്കും എന്നുള്ളത് വേറെ ഉള്ളൂ അല്ലാതെ കൈ തട്ടിപ്പോയിച്ചിട്ട് ഒന്നു മുറിയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല തവാഫ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് എന്താ സഴി എന്ന് പറഞ്ഞാൽ സഫാ മറുവ എന്ന രണ്ട് മലകൾക്കിടയിൽ ഓടുക എന്നൊരു കർമ്മമാണ് നമുക്ക് ചെയ്യാനുള്ളത് അത് അജറുൽ അസ്വദിൻ്റെ അവിടുന്ന് ആ തവാഫ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സഴിയല്ല സഴിൻ്റെ മുമ്പ് നമുക്കുണ്ട് തവാഫ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് റക്കാഴ്ച സുന്നത്ത് നമസ്കരിക്കണം തവാഫിൻ്റെ രണ്ട് റക്കാഴ്ച സുന്നത്ത് സഴി ചെയ്യുന്നതിൻ്റെ മുമ്പ് കേട്ടോ തവാഫിൻ്റെ രണ്ട് റക്കാഴ്ച സുന്നത്ത് അത് നബി പഠിപ്പിച്ചൊരു സുന്നത്താണ് അത് എവിടെയാണ് നമസ്കരിക്കേണ്ടത് കണ്ടോളുകൾ അവിടെ കാണുന്ന ഒരു സ്ഥലം മഖാമു ഇബ്രാഹിം വത്തഹിദു മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല മഖാമു ഇബ്രാഹിമിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾ നമസ്കരിക്കുക അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ നമസ്കരിക്കുക നിങ്ങളുടെ നമസ്കാര സ്ഥാനം മഖാമു ഇബ്രാഹിമിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റുക എന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് എന്താന്ന് പറഞ്ഞാൽ കഅബയുടെ അജറുൽ അസ്വദ് കഴിഞ്ഞ് ഈ ഭാഗത്ത് കുറച്ച് പുറത്ത് മഖാമു ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പടുത്തുയർത്താൻ വേണ്ടി കയറി നിന്നിരുന്ന ഒരു കല്ലാണ് മഖാമു ഇബ്രാഹിം ആ കല്ല് ഒരടയാളമായി അവിടെ വെക്കുകയും തവാഫ് ചെയ്യേണ്ടോലൊക്കെ ഈ കല്ലിൻ്റെ അപ്പുറത്ത് തവാഫ് ചെയ്യും നിസ്കരിക്കേണ്ടോലും ദുആ ചെയ്യേണ്ടോലൊക്കെ അപ്പുറത്തിരിക്കുകയും ചെയ്യുക എന്നതാണ് പിന്നെ അതിനു വേണ്ടിയാണ് മഖാമു ഇബ്രാഹിം അവിടെ സ്ഥാപിക്കപ്പെട്ടത് പിന്നീട് അത് കുറച്ചും കൂടി വീതി കൂട്ടി പിന്നീട് അത് ആളുകൾ തടയുകയും വീഴുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ വന്നപ്പോൾ പിൽക്കാലത്ത് രാജാക്കന്മാർ അങ്ങനെ കണ്ടോളികൾ ആ സ്വർണത്തിൻ്റെ നിറമുള്ള ഒരു ചെമ്പിൻ്റെ കൂട്ടിലാക്കി ഒരു കൂട്ടിൻ്റെ ഉള്ളിലാണ് ആ കല്ല് ആളുകൾക്ക് ശല്യം ഉണ്ടാകാതിരിക്കാനും ആളുകൾ അതിമ തട്ടി തടഞ്ഞ് വീഴാതിരിക്കാനും വേണ്ടി ആ കൂട്ടിൻ്റെ ഉള്ളിലാക്കി ആ മഖാമു ഇബ്രാഹിമിൻ്റെ ഉള്ളിൽ കൂടി ആ അത് അപ്പുറത്ത് ആ മഖാമു ഇബ്രാഹിം ഇതിൽ കൂടിയാണ് സാധാരണ ദിവസങ്ങളിലൊക്കെ ആളുകൾ തവാഫ് ചെയ്യുക മഖാമു ഇബ്രാഹിമിൻ്റെ അപ്പുറത്ത് നിക്കരിക്കേണ്ടോലും
ഖുർആൻ ഓതുന്നവരൊക്കെ ഉണ്ടാവും, അതാണ്. പക്ഷെ അജ്ജ് സമയത്ത് മഖാം ഇബ്രാഹിമിന്റെ ഇപ്പുറത്തും അപ്പുറത്തൊക്കെ തവാഫ് ചെയ്യേണ്ടവരുണ്ടാവും. അപ്പൊ നമ്മൾ തവാഫ് കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിമിന്റെ ഉള്ളിലാവണം എന്നില്ല, പുറത്തു ആകാം. തവാഫ് കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിമിന്റെ അപ്പുറത്ത് പള്ളിയിലോ അല്ലെങ്കിൽ കഅബത്തിന്റെ മുറ്റത്തോ സൗകര്യമുള്ള ഒരു ഒഴിവുള്ള സ്ഥലത്ത് പോയിട്ട് രണ്ടു റക്കാഴത്ത് സുന്നത്ത് നമസ്കരിക്കുക. ഒന്നാമത്തെ റക്കാഴത്തിൽ കുല്യാജു അൽ കാഫറൂനെയാണ് ഫാത്തിയക്ക് ശേഷം ഓതേണ്ടത്. രണ്ടാമത്തെ റക്കാഴത്തിൽ കുൽഹുവല്ലാഹു ആണ് ഫാത്തിയക്ക് ശേഷം ഓതേണ്ടത്. രണ്ട് റക്കാഴത്ത് നമസ്കരിക്കുക, ചെറിയ രണ്ട് റക്കാഴത്ത് നമസ്കാരം, ദീർഘിച്ച് ഓതൊന്നും വേണ്ട. ആ രണ്ട് റക്കാഴത്ത് നമസ്കാരം കഴിഞ്ഞാൽ സംസം വെള്ളം അവിടെ കണ്ട് ആ സംസം വെള്ളം കുടിക്കണം. നിങ്ങൾ സംസം, നിങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്കുക, സംസം കിണറോടെയാ നിങ്ങൾ മഖാം ഇബ്രാഹിമിന്റെ മുമ്പിൽ കഅബയുടെ വാതിലിന്റെ ഏകദേശം അടുത്താണ് സംസം ഉള്ളത്, സംസം കിണർ. അവിടെയാണ് ആ സംസം കിണർ കുഴിച്ചിരുന്നത്. ഇബ്രാഹിം ഇസ്മായിൽ നബി അലൈഹി സ്വലാം കിടന്നതും അവിടെയാണ് വെള്ളം പൊട്ടി ഒഴുകിയതൊക്കെ. പക്ഷെ ആ കിണർ അവിടെ സ്ലാബ് ഇട്ട് മൂടിയിട്ടുണ്ട്. ആ കിണറ്റിക്ക് പോകാപ്പോ വേറെ വഴിയുണ്ടാകും, നമുക്കൊന്നും പോകാൻ പറ്റൂല അജ്ജുകാലത്ത്. പക്ഷെ ആ സ്ലാബ് ഇട്ട് മൂടിയടത്ത് ഒരു വട്ടത്തിൽ മാർബിളിൽ എഴുതിയിട്ടുണ്ട്, ഒരു വട്ടം റൗണ്ട് ഇട്ടിട്ട് എഴുതിയിട്ടുണ്ട് സംസം എന്നവിടെ. അത് നിങ്ങൾ നടന്നു പോകുമ്പോൾ ഒറ്റക്കൊന്ന് നോക്കണ്ട. സംസം വയറ് നിറയെ കുടിക്കണം, അത് റസൂലിന്റെ സുന്നത്താണ്, അത് പുണ്യവുമാണ്. മാവ് സംസം ലിമാ സുരീബലവും, എന്തുദ്ദേശത്തിലാ സംസം വെള്ളം കുടിച്ചത്? അതിന്റെ പുണ്യം കിട്ടുമെന്നാണ് റസൂലിനെ പഠിപ്പിച്ചത്. വളരെ പുണ്യമുള്ള വെള്ളമാണ്, അത് നമുക്ക് കൊണ്ടും ചെയ്യാം, നമുക്ക് അവിടുന്ന് വയറ് നിറയെ കുടിക്കുകയും ചെയ്യാം. അത് മതി നമ്മൾ ആരോഗ്യം നിലനിൽക്കാൻ. അപ്പൊ സംസം രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ സംസം വെള്ളം കുടിക്കുക. സംസം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പിന്നെ സഴിയാണ് നിർവഹിക്കാനുള്ളത്. സഴി എന്ന് പറഞ്ഞാൽ ഓടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതെങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വന്നതെന്ന് ഞാൻ പറയാം. സഴിയും എവിടെ നിർവഹിക്കേണ്ടത്? പള്ളിയിൽ നിന്ന് മക്ക പള്ളിയിൽ പെട്ടതല്ല, രണ്ട് മലകളുണ്ട് അവിടെ. സഫാ മല, മർവ മല. പണ്ട് കാലത്ത് അത് മലയായിരുന്നു. ഇസ്മായിൽ അലൈഹിസ്സലാമിന് ദാഹിച്ച് വലഞ്ഞ് ആ കുട്ടി, ചെറിയ കുട്ടി കാലിട്ടടിച്ചപ്പോൾ ഈ തള്ള ഹാജറ റളിയല്ലാഹു അൻഹ എവിടെ ആ വെള്ളം ആരെയിലും വരുന്നുണ്ടോ, മനുഷ്യന്മാരാരെയിലുണ്ടോ വെച്ചിട്ട് ഓടി കയറി സഫയിൽ, ആദ്യമായി സഫ എന്നുള്ള കുന്നിൻ്റെ മുകളിൽ ആരും കാണാനില്ല. അപ്പോൾ ആ സ്ത്രീ അവിടുന്ന് ഇറങ്ങിയിട്ട് ഓടി മറ്റേ കുന്നിൻ്റെ മുകളിൽ കയറി വയ്ക്കുക, അവിടുന്ന് അങ്ങനെ ആരെയിലും വരുന്നുണ്ടോ. അങ്ങനെ 7 വട്ടം ഹാജറ റളിയല്ലാഹു അൻഹ ഓടി കയറി ഇറങ്ങിയ ആ ചരിത്ര സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമുക്കൊരു ഇബാറത്ത് നിശ്ചയിച്ചു തന്നതാണ് സഫാ മർവന്റെ ഇടയിലുള്ള ഓട്ടം. ആ മലയൊക്കെ ഇപ്പൊ നികന്ന് ആ മലയൊന്നും പല്ല. അപ്പൊ ആ രണ്ട് മലയുടെ ഇടയിൽ മണ്ണിട്ട് തൂർത്ത് അവിടെ കെട്ടിടമാക്കി മാറ്റിയിരിക്കുകയാണ്. സഫാ മർവന്റെ ഇടയിൽ കെട്ടിടമാക്കി മാറ്റി ആകെ ആണോ കെട്ടിടം. ഇത് സഫാ മർവന്റെ ഇടയിലുള്ള സഫയിൽ നിന്ന് മർവ വരെ നല്ല കെട്ടിടമാണ്. എ സി ഉള്ള കെട്ടിടമാണ് കേട്ടോ. ആ സഫയിൽ കയറി സഫ എന്ന ആ മല ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി ആ സഫന്റെ അവിടെ കാണാൻ ചെറിയ ഒരു കല്ലിൻ്റെ ഒക്കെ അടയാളം കാണാം, പാറന്റെ അടയാളം അവിടെ കാണാം കുറച്ച് സ്ഥലത്ത്. ആ പാറയുടെ ആ അവിടെ കയറി നിന്നിട്ട് സഫയിൽ കയറി നിന്നിട്ട് നമ്മൾ അവിടെ എത്തി ഇഹ്റാമിന്റെ ആ ഇങ്ങനെട്ട വേഷം ഉണ്ടല്ലോ, കക്ഷത്തുകൂടി ഇട്ടത് നമുക്ക് പിന്നെ തവാഫ് കഴിഞ്ഞാൽ നേരിടണം, പഴയ മാതിരി തന്നെ ഇടണം, തോളിക്കൂടി ഇടണം. അത് കഴിഞ്ഞിട്ട് സഫാന്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനോട് കഅബത്തിന്റെ നേരെ തിരിഞ്ഞ് കൈ ഉയർത്തി പ്രാർത്ഥിക്കണം. ഇന്ന സഫാ വൽ മർവത മിൻ ശാഇറില്ലാഹ്. ആ ആയത്താണ് ആദ്യമായി ഓതേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ സൂറത്ത് ബഖറയിലുള്ളതാണ്, അത് ഓതാൻ കഴിഞ്ഞാൽ നിങ്ങൾ ഓതി. ഇന്ന സഫാ വൽ മർവത മിൻ ശാഇറില്ലാഹ് എന്ന ആയത്ത് നിങ്ങൾ ഓതുക. അത് കഴിഞ്ഞാൽ നമുക്കൊരു ദിക്റാണ് ചെല്ലാനുള്ളത്, റസൂലുള്ള പഠിപ്പിച്ചത്. അതെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക് വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ നമുക്കൊക്കെ അറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്രിബ് നിസ്കാരത്തിന്റെയും സുബഹി നമസ്കാരത്തിന്റെയും ശേഷം 10 വട്ടം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു എന്ന് ചൊല്ലാൻ വേണ്ടി നമ്മളോട് ശക്തിയായി ഉപദേശിച്ചിട്ടുണ്ട്. ഒരു ദിവസം 100 വട്ടം ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു എന്നുള്ള ദിക്ര് ചൊല്ലുന്നവനെ പോലെ ദുനിയാവിന് പുണ്യവാന്മാരായിട്ട് വേറെ ആരുണ്ടാവില്ല എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊക്കെ അറിയുന്ന ദിക്ർ തന്നെയാണ്. ആ ദിക്ർ നമ്മൾ ചൊല്ലുക, വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതിന്റെ കൂട്ടത്തിൽ കുറച്ചും കൂടി നബി ചൊല്ലി. എന്താണത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു അൻജസ വഹദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹദഹു. കുറച്ചല്ലേ ഉള്ളൂ,
വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ വരെ നമുക്കറിയാലോ, ബാക്കിയുള്ളത് നിങ്ങളാണ് പഠിച്ചാല്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. അതും കൂടി നിങ്ങൾ അവിടെ കൈ ഉയർത്തിക്കൊണ്ടാണ് ചെല്ലേണ്ടത്. ഓരോരുത്തരും കയ്യുങ്കിൽ എല്ലാവരും വെവ്വേറെ തന്നെ, ഭാര്യയും ഭർത്താവും മക്കളും ബാപ്പിയൊക്കെ വെവ്വേറെ തന്നെയാണ് അങ്ങനെ ചെല്ലേണ്ടത്. ഒരാൾ ഇമാമായിട്ട് ഓതുക, ബാക്കിയുള്ളവർ ചൊല്ലിക്കൊടുക്കുക എന്നുള്ളത് ശരിയല്ല. പക്ഷെ നമുക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ചൊല്ലിക്കൊടുത്തോളിക്കാം, എന്നാൽ വേണ്ടത് ഒറ്റക്കൊറ്റക്ക് ചെയ്യാം. അങ്ങനെ നിങ്ങൾ വെവ്വേറെ തന്നെ പഠിച്ചേക്കണം. ആഹ്റത്തിന്റെ കാര്യത്തിൽ ഓലുണ്ട് പറഞ്ഞുതരാന്, അല്ലെങ്കിൽ ഓളുണ്ട് പറഞ്ഞുതരാ, അല്ലെങ്കിൽ കാക്കുണ്ട് പറഞ്ഞ് കാത്തുക്കണ്ട, ഒക്കെ നമ്മൾ ഒറ്റക്ക് വെവ്വേറെ കബർക്ക പോവാം. അപ്പൊ നമ്മൾ ആ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു എന്നുള്ള ആ പ്രാർത്ഥനയും കൂടി മൂന്ന് വട്ടം പ്രാവശ്യം ആ പ്രാർത്ഥന നമ്മൾ ചെല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക എന്നുള്ള പ്രാർത്ഥന മൂന്ന് വട്ടം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിച്ചവനോട് നിങ്ങൾക്ക് എന്താണോ റബ്ബിനോട് ചോദിക്കാനുള്ളത് അത് കൈ ഉയർത്തി ചോദിക്കുക. റസൂല് കൈ ഉയർത്തിയിട്ട് ഈ കൈക്കൂടിന്റെ വെളുപ്പ് കണ്ടിരുന്നു എന്നാ, കക്ഷത്തിന്റെ വെളുപ്പ് കണ്ടിരുന്നു എന്നാ, കൈ ഉയർത്തി ചോദിക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ കൈ ഉയർത്തിക്കൊണ്ട് ചോദിക്കാം. കണ്ടില്ലേ ആ പാറന്റെ അടയാളം, അയ്മ മേലക്കൊന്നും കയറേണ്ടതില്ല, അവിടെ നിന്നിട്ട് ചോദിച്ചാൽ മതി. കഅബയിലേക്ക് തിരിഞ്ഞ് കുറച്ചു നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടക്കുന്നു. നേരത്തെ കണ്ടില്ലേ മർവയിലേക്കുള്ള ആ വഴിയുണ്ടല്ലോ, ആ മർവയിലേക്കുള്ള വഴി അങ്ങോട്ട് ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ നല്ല മാർബിളൊക്കെ വിരിച്ച നല്ല എ സി ഒരു കെട്ടിടമാണ്, ഇതിനേക്കാൾ ഇതൊക്കെ പോലുള്ള ഒരു വലിയ കെട്ടിടം. 400 മീറ്റർ നടന്നാലേ മർവ എന്നുള്ള സ്ഥലത്ത് എത്തുള്ളൂ. മർവ 400 മീറ്റർ നടക്കണം. അതങ്ങനെ തോന്നൂല, ആളുകൾ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ കണ്ടില്ലേ 400 മീറ്റർ ദൂരം ഉണ്ടത്. ആ തൂണുകളും ബീമുകളാണ് ആ കണ്ടത്. ആ മർവ എന്നുള്ള സ്ഥലത്തേക്ക് നമ്മൾ ദിക്റുകളും തസ്ബീഹുകളും നമുക്ക് പറയാൻ അറിയുന്ന ദിക്റും തസ്ബീഹും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് മലയാളത്തിലും ഒക്കെ ദുആ ചെയ്തുകൊണ്ട് നമ്മളങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ കുറച്ച് സ്ഥലത്ത് അത് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഈ ബീമിൻ്റെ മുകളിൽ പച്ച ലൈറ്റ് കാണാം, ഇവിടെ ഉണ്ട് അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. ആ കുറച്ച് സ്ഥലത്ത് ആണുങ്ങൾ ഓടണം, ആണുങ്ങളൊന്ന് സ്പീഡിൽ ഓടുക. വലിയ സ്പീഡല്ല, അങ്ങനൊന്നും ഓടാൻ കഴിയില്ല, മുമ്പിലൊക്കെ ആളുണ്ടാവും. കുറച്ചൊരു വേഗതയിൽ പെണ്ണുങ്ങൾ എന്നാലും ഒപ്പം എത്തിക്കോളും. അങ്ങനെ കുറച്ച് സ്ഥലത്ത് നമ്മൾ ഓടുക, അതാണ് സഴി എന്ന് പറയുന്നത്, ഓട്ടം എന്ന് പറയുന്നതാണ്. കുറച്ച് സ്ഥലത്ത് നമ്മൾ ഓടുക. എനിക്ക് വേണം ഒരു ഗ്ലാസ് വെള്ളം. ആ ഓട്ടം കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ തന്നെയാണ് സ്ഥലം. അങ്ങനെ ദിക്റും ചൊല്ലിക്കൊണ്ട് നടന്നാൽ അങ്ങേ തലക്കലും മർവ, അതൊരു മലയെന്നും, ആ മല ഈ മലയും കൂടിയാണ്ട് ചോദിച്ച മർവ എന്നുള്ള സ്ഥലത്തെത്തിയാൽ നേരത്തെ ചെയ്ത പോലെ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ചു നേരം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അത് മൂന്ന് വട്ടം ചൊല്ലിയിട്ട് നമ്മൾ കുറച്ചു നേരം പ്രാർത്ഥിക്കാം. അധികം നേരം നിൽക്കണ്ട, കുറച്ച് പ്രാർത്ഥിക്കാം. പഠിച്ചതിനോട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾ പറയാം. സഫാന്റെ അവിടെ നിന്ന് കണ്ട് കഅബയിലേക്ക് തിരിയുമ്പോൾ കഅബ അങ്ങനെ കാണാം, മർവന്റെ അവിടെ നിന്ന് കാണൂല, കാരണം കുറെ അകലെയാണ്. ആ തിരിഞ്ഞ് നിൽക്കേണ്ടത് നമുക്ക് കാണാൻ അറിയാമെന്ന് മാത്രം, ഇന്ന സ്ഥലത്തേക്കാ തിരിയേണ്ടത്, അവിടേക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഒരു സഴിയ്, ഒരു നടത്തം, ഒരു ഓട്ടമായി, സഫ മുതൽ മർവ വരെ ഒരു വട്ടമായി. അവിടെ നിങ്ങളുടെ തന്നെ അതേപോലെ വരിക, ഓടേണ്ട സ്ഥലത്ത് ഓടുക, സഫയിൽ തിരിച്ചെത്തുമ്പോൾ രണ്ടായി. അങ്ങനെ 3.5 ചുറ്റ് നിങ്ങൾ നടന്നു തീരുമ്പോൾ 7 വട്ടമായി സഴിയ്. ഇതാണ് സഴിയ് എന്നാണ് ആ പാക്കിൻ്റെ പേര്. കണ്ടോളി, ആളുകൾ പോകുന്നു ഒരു ഭാഗത്തു കൂടി അങ്ങോട്ട് പോകുന്നു, മറ്റേ ഭാഗത്തു കൂടി ഇങ്ങോട്ട് വരുന്നു, ഈ ഭാഗത്തു കൂടി വലതു ഭാഗത്തു കൂടി ഇങ്ങോട്ട് വരികയാണ്, ആ ഭാഗത്തു കൂടി അങ്ങോട്ട് പോവുകയാണ്. നടുവിൽ ഈ രോഗികൾ വീൽ ചെയർ മൂലമൊക്കെ കൊണ്ടുകൊണ്ടവർക്ക് നടുവിലും സൗകര്യമുണ്ട്. ഇതാണ് സഴിയ്. 7 വട്ടം ഈ സഴിയ് കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ ഉംറയുടെ തവാഫും സഴിയും കഴിഞ്ഞതോടുകൂടി നമ്മളെ ഉംറ കഴിഞ്ഞു. നമ്മൾ പ്രാർത്ഥിക്കാനുള്ളതൊക്കെ പ്രാർത്ഥിച്ച് ഉംറന്റെ കർമ്മം തവാഫും സഴിയുമാണ്, അത് കഴിഞ്ഞു. ആ ഉംറ കഴിയുമ്പോൾ നമ്മൾ 7-ാമത്തെ വട്ടം എവിടെ എത്തുക, സഫയിൽ നിന്ന് തുടങ്ങി മർവ 1, 2, 3, 4, 5, 6, 7 7-ാമത്തെ വട്ടം മറവിയിലാണ് എത്തുക. മറവിയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥന അവസാനിപ്പിച്ച് പുറത്തിറങ്ങി, മുറ്റത്തേക്ക് ഇറങ്ങി, കഅബന്റെ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ തവാഫ് കഴിഞ്ഞ് സഴിയിൻ്റെ സമയത്ത് വുളു നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. ഇനി സഴി നമ്മൾ 2 ചുറ്റ് നടന്നുപോയേക്കന്നെ 400, 800 ഒരു കിലോമീറ്ററോളമായി, 2 ആകുമ്പോഴേക്ക് ഇങ്ങനെ 2.5-3 കിലോമീറ്ററോളം നടക്കണം ആ സ്ഥലത്ത്.
അങ്ങനെ നമുക്ക് ക്ഷീണുണ്ടെങ്കിൽ മെല്ലെ ഇരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ നടന്നാൽ മതി, സംസം വെള്ളമൊക്കെ നടക്കുന്ന വഴിയിൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, സഴിയ് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, ഉംറ എന്ന ആ കർമ്മത്തിൽ നിന്ന് നമ്മൾ ഒഴിവാകണമെങ്കിൽ, അതായത് ഈ ഇഹ്റാമിൻ്റെ വസ്ത്രമൊക്കെ മാറ്റി ഈ താടി മുടിയെടുക്കാൻ പാടില്ല, സുഗന്ധം പൂശാൻ പാടില്ല, അങ്ങനെയുള്ള കർമ്മത്തിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ മുടി എടുക്കുക. എന്നാ ഉംറയിൽ നിന്നാണ് ഒഴിവായി, തല്ലുലാകുക എന്നാണ് അതിനെ പറയാം. അതിനവിടെ ബാർബർ ഷോപ്പ് പേരൊക്കെ ഉണ്ട്, പെണ്ണുങ്ങളും എടുക്കണം മുടി. പെണ്ണുങ്ങൾക്ക് അറ്റത്തുനിന്ന് ഒരു ലേശം എടുത്താൽ മതി, അത് നിങ്ങൾ റൂമിൽ പോയിട്ട് നിങ്ങൾ അവിടെ നിന്നാണ്ട് കത്തിരി, ഒരു ചെറിയ കത്തിരിയൊക്കെ കയ്യിലുണ്ടായാൽ അവിടെ നിന്നാണ് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു വിരലിക്ക് മുടി, ഒരു രണ്ടോ നാലോ ഏഴാം മുടി എടുത്താൽ മതി. ആണുങ്ങൾ ചെയ്യേണ്ടത് അവിടെ നിങ്ങൾ തന്നെ അവിടെ ബാർബർ ഷോപ്പ് പോയിട്ട് മുടി ഒന്നുകിൽ പറ്റ വടിക്കുക. അജ്ജന് ഇനി ഒരു 10-15 ദിവസമൊക്കെ ഉണ്ടെങ്കിൽ മുടി വടിച്ചാലും പിന്നെ വരും. റസൂലിൻ്റെ സുന്നത്ത് മുടി വടിക്കലാണ്. അതവിടെ 2 റിയാലോ 3 റിയാലോ കൊടുത്ത് അജ്ജിൻ്റെ സമയത്ത് 5 റിയാലോ കൊടുക്കേണ്ടി വരും മുടി വടിക്കുക. നമുക്ക് തന്നെ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കൂടി ചെത്തി മുറിച്ച് ഉണ്ടാക്കിയാണ്ട് ബുദ്ധിമുട്ടരുത് തലൻ്റെ ഉള്ളിലൊന്നും. അപ്പോൾ അവിടെ തന്നെ കൊടുപ്പുക എന്നല്ലേ. നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട് അവിടെ, നമ്മൾ ഈ പറപ്പുകാരുമൊക്കെ ആ സഫാ മർവൻ്റെ ഇടയിൽ, അല്ല മർവൻ്റെ അവിടെ ബാർബർ ഷോപ്പിലുണ്ട്, അവിടെ കൊണ്ടുപോയാണ്ട് മുടി നമ്മൾ വടിച്ച് വൃത്തിയാക്കുക. മുടി വടിച്ച് കളഞ്ഞാൽ പിന്നെ നമ്മൾ റൂമിൽ പോയി പിന്നെ വേണമെങ്കിലൊക്കെ ഒന്ന് കുളിക്കുക, നിർബന്ധമൊന്നുമല്ല, ഒന്ന് ഉഷാറ് മുടിയൊക്കെ വടുത്തതല്ല, കുളിച്ച് നമ്മൾ സാദാ വസ്ത്രത്തിലേക്ക് കടന്നു, വേഷത്തിലേക്ക് കടന്നു. ഇപ്പം ഉംറ കഴിഞ്ഞു, സാദാ പാൻറ്റും കുപ്പായോട് ഉണ്ടോലും തുണി കുപ്പായോടൊക്കെ എടുക്കണ്ടോലും വേഷം കഴിഞ്ഞു. ഇതാണ് ഉംറയുടെ കർമ്മം. ഇനി നമ്മൾ ദുൽഹജ്ജ് 8 വരെ നമ്മൾ വേറെ നമുക്ക് ഹജ്ജുമായി ബന്ധപ്പെട്ട ഇബാദത്തുകളൊന്നുമില്ല. നേരത്തിന് നിസ്കരിക്കുക, ഹർമ്മ് പോവുക, പള്ളിയിലിരിക്കുക, ഖുർആൻ ഓതുക, ദ്വാരക്കുക, ഒഴിവുള്ള സമയത്തൊക്കെ തവാഫ് ചെയ്യുക, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തവാഫ് ചെയ്യുക ക്ഷീണമില്ലാത്ത നേരത്തൊക്കെ, അല്ലാതെ പ്രത്യേക കർമ്മങ്ങളൊന്നുമില്ല. സാധാ നിരക്ക് പള്ളിയിൽ പോയി ഇബാദത്തുമായിട്ട് കഴിഞ്ഞുകൂടുക, ആവശ്യത്തിന് റൂമിൽ വരിക, വെറുതെ അങ്ങാടി കാണാൻ നടക്കാതെ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇനി ദുൽഹജ്ജ് 8 ഇനി നമുക്ക് ഹജ്ജിലേക്ക് പ്രവേശിക്കാനുള്ളത്. അപ്പോൾ ഉംറ കഴിഞ്ഞല്ലോ, ദുൽഹജ്ജ് 8 ഹജ്ജിലേക്ക് പ്രവേശിക്കാനുള്ളത്. ദുൽഹജ്ജ് 8 അന്ന് രാവിലെ ഇഹ്റാം, ഹജ്ജിൻ്റെ ഇഹ്റാമിലേക്ക് വീണ്ടും നമ്മൾ മടങ്ങണം, നമ്മൾ താമസിക്കുന്ന റൂമിൽ നിന്ന്. ചിലപ്പോൾ കൊണ്ടുപോകാൻ മുത്തയ്യിഫിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് തലേന്ന് രാത്രി തന്നെ എവിടുന്നാണ് മടങ്ങേണ്ടത്, ഇഹ്റാം റൂമിൽ നിന്നാണ് ഇഹ്റാം ചെയ്യേണ്ടത്. പക്ഷേ ഹജ്ജിലേക്ക് പ്രവേശിക്കാറുണ്ട്, ഹജ്ജ് തുടങ്ങുന്നത് മിനയിൽ നിന്നാണ്. മക്കത്തുനിന്ന് ഇഹ്റാം ചെയ്തിട്ട് മിനയിലേക്ക് പോകലാണ് ആദ്യമായി ചെയ്യേണ്ടത്. അപ്പം നമ്മൾ റൂമിൽ നിന്ന് അത്യാവശ്യമായി ഒരു കൂട്ടി ഇഹ്റാമിൻ്റെ വസ്ത്രം, തുണി ഉപ്പായം, കുറച്ച് തലയണിയും വിരിപ്പൊക്കെ ആയിട്ട് ചെറിയൊരു ബാഗ് കൊടുത്തിട്ട് മിനയിലേക്ക് പോവുകയാണ് ചെയ്യുക. മക്കത്തുനിന്ന് 5 കിലോമീറ്റർ ഉണ്ട് മിനയിലേക്ക്. അപ്പം മിനയിലേക്ക് നമ്മളെ ബസ്സിൽ കൊണ്ടുപോകും, അതിലൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മളെ ബസ്സിൽ കൊണ്ടുപോകും, ചിലപ്പോൾ തലേന്ന് കൊണ്ടുപോകും, ചിലപ്പോൾ അന്ന് രാവിലെ സുബീസ്കരിച്ച ഉടൻ കൊണ്ടുപോകും. അപ്പം മിനയിലേക്ക് പോകുന്നതിൻ്റെ ഇടക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുളിക്കുക. ഇഹ്റാമിൻ്റെ കുളി, പണ്ട് നമ്മൾ ഇഹ്റാമിൻ്റെ കുളി വിളിച്ചല്ലോ, അതുപോലെ ഒരു ഇഹ്റാമിൻ്റെ കുളി വിളിച്ച് ശരീരത്തിന് സുഗന്ധമൊക്കെ പുരട്ടി ഈ ഇഹ്റാമിൻ്റെ വേഷം, ഇഹ്റാമിൻ്റെ വസ്ത്രത്തിലേക്ക് വീണ്ടും മടങ്ങുക. അത് നമ്മളൊരു 10-15 ദിവസത്തിന് ഒഴിവാക്കിയതല്ലോ, നമ്മളെ പാൻറ്റും കുപ്പായൊക്കെ എന്നല്ലോ. പണ്ട് വിമാനത്തിൽ നിന്ന് നമ്മൾ ചെയ്ത ആ ഇഹ്റാമിൻ്റെ വേഷത്തിലേക്ക് വീണ്ടും മടങ്ങുക. മടങ്ങിയിട്ട് നമ്മളെ റൂമിൽ വെച്ച് ഹജ്ജിന് വേണ്ടി നമ്മൾ ഇഹ്റാം ചെയ്യുക. അതെങ്ങനെ, ഉംറക്ക് വേണ്ടി നമ്മൾ വിമാനത്തിൽ നിന്ന് ഇഹ്റാം ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ. ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുമ്പോൾ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ, ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് റൂമിൽ വെച്ച് നമ്മളാണ്ട് ഉറക്കെ പറയാം. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ആണ്ട് ഉറക്കെ പറയാം ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ. അത് കഴിഞ്ഞാൽ ഇഹ്റാമിൻ്റെ വേഷത്തിലേക്ക് കടന്നു, അല്ല ഇഹ്റാമിലേക്ക് കടന്നു, ഇഹ്റാമിൻ്റെ വേഷവുമായി ഇഹ്റാമിലേക്ക് കടന്നു. ഇനി നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങുന്നു, മുത്തയ്യിഫിൻ്റെ ബസ് പോയിന്റിൽ എത്തുന്നു, ബസ്സിൽ കയറുന്നു, അപ്പോഴൊക്കെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക, ഇത് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ അങ്ങനെ മിനായിലേക്ക് പോകുന്നത്. ആ ബസ്സിൽ നല്ല തിരക്കായിരിക്കും, ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ, 10,000-ക്കണക്കിന് വാഹനങ്ങളുടെ മുകളിലും താഴെയുമായി ഉള്ളിലുമായി മിനായിലേക്ക് നീങ്ങുകയാണ്. എല്ലാവരും മിനായിലേക്കാണ്, മിനായിൽ തമ്പുകളാണ്, നിങ്ങൾക്ക് കാണാം തമ്പുകൾ, മിനായിലെ തമ്പുകൾ കാണണം. അവിടെ കണ്ടാൽ ഒരു 10-20 ആളുകൾക്കൊക്കെ ഒരു തമ്പിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന വിധത്തിൽ അടിയിൽ കാർപ്പറ്റൊക്കെ വിരിച്ച ആ തമ്പുകൾ അവിടെ കണ്ടില്ല, വെളുത്ത കൂടാരം അതാണ് തമ്പുകളാണ്. മേലെ കാറ്റൊക്കെ വരാൻ സൗകര്യമുള്ള തമ്പുകൾ, തീ പൊള്ളാത്ത, തീ പറ്റിയാലും വെള്ളം ചീറ്റുന്ന, പമ്പ് ചെയ്യുന്ന
വളരെ ഗംഭീരമായ എ സി തമ്പുകളാണ്. അവിടെയാണ് നമുക്ക് കിടന്നുറങ്ങാനുള്ളത്, അടിയിൽ കാർപ്പറ്റൊക്കെ വെച്ച്. ആ മിനയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നമ്മളെ മുത്തവയ്പ്പ് നമ്മൾക്ക് നിശ്ചയിച്ച സ്ഥലത്ത് ഇറക്കി കൊണ്ടു ചെയ്ത് തരും. നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ ആളും വാളും ആരവും കണ്ട് കണ്ട് ഇങ്ങനെ കണ്ണഞ്ചി പോകരുത്. നമ്മൾ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഹജ്ജിലാപ്പ നമ്മളുള്ള ഹജ്ജിലേക്ക് കടന്നു നമ്മൾ മിനയിൽ പോയി അവിടെ നിൽക്കുന്നു. ഒരു ഉച്ചൻ്റെ മുമ്പായിട്ട് നമ്മൾ മിനയിലെത്തും. നമുക്ക് ഉള്ള തമ്പിൻ്റെ ഉള്ളിൽ ബാഗൊക്കെ വെച്ചിട്ട് നമ്മളെ സൗകര്യത്തിന് നമ്മൾ പിന്നെ ഖുർആൻ ഓതണം. അവിടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ലുഹുറ് ബാങ്കിൻ്റെ സമയമായാൽ ലുഹുറ് ബാങ്കും ഇഖാമത്തും കൊടുത്ത് തമ്പിലുള്ളവരെല്ലാവരും കൂടി ഒരു ജമാഅത്തായി നിസ്കരിക്കാം. ഞങ്ങളൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു 1400 ആള് ഞങ്ങളെ തമ്പുകൾ ഒന്നാകെ ഉണ്ട്. ഒരു നമ്മളുണ്ട് ഒറ്റ തമ്പാക്കി മാറ്റിയിട്ട് ഒരു വലിയ ജമാഅത്തായിട്ടൊക്കെ നിസ്കരിക്കും. അങ്ങനെ പറ്റിങ്ങി മതി, അല്ലെങ്കിൽ നിങ്ങൾ ഒരു 10-20 ആള് കൂടി ജമാഅത്തായി നിസ്കരിച്ചാലും മതി. മിനായിൽ ഒരു പള്ളിയുണ്ട്, മസ്ജിദുൽ ഹൈഫ്. എല്ലാവർക്കും അതിക്ക് പോകാൻ കഴിയില്ല, തിരക്കായിരിക്കും. അപ്പോൾ ഒറ്റക്കാർക്കൊക്കെ തിരക്കിടില്ല, കൂട്ടമായി പോകുന്നവരൊക്കെ തമ്പിൻ്റെ ഉള്ളിൽ തന്നെ ലുഹുറ് 2 റക്കായത്ത് ഖസ്റാക്കി നിസ്കരിക്കാം. എന്തിനാ അപ്പം ഇവിടെ വെറുതെ ഇരിക്കല്ലേ, 4 കൂടെ എന്ന് പറയേണ്ട. റസൂലുള്ള 2 നിസ്കരിച്ചിട്ടുള്ളൂ, 2 റക്കായത്ത് ലുഹുറ്. അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ സമയമായാൽ അസറിൻ്റെ നേരത്ത് അസർ 2 റക്കായത്ത് ഖസ്റാക്കുക, ജമ്മാക്കണ്ട. മഗ്രിബ് 3 റക്കായത്ത്, ഇശ 2 റക്കായത്ത്. അങ്ങനെ ഖസ്റാക്കി നിസ്കരിക്കാം അതതിൻ്റെ സമയത്ത്. ബാക്കിയുള്ള സമയം തൽബിയത്ത് ചൊല്ലുക, ഖുർആൻ ഓതുക, ദുആ ചെയ്യുക, ഖിബ്ലക്ക് തിരിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുമാണല്ലോ. അന്ന് രാത്രി മിനയിൽ അന്ന് രാത്രി താമസിക്കണം. മിനയിൽ അന്തി ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേന്ന് ഇത് എന്നാ അറിയാം, ദുൽഹജ്ജ് 8 യൗമു തർവിയത്ത് എന്നാണ് അതിൻ്റെ പേര്. അതായത് വെള്ളവും ഒക്കെ എടുത്ത് എല്ലാവരും ശേഖരിച്ച് മിനയിലേക്ക് പുറപ്പെട്ടിരുന്ന ദിവസം നേരത്തുള്ളൂ. ദുൽഹജ്ജ് 8 നമ്മൾ മിനയിലേക്ക് പോകുന്നത്. 8 ദുൽഹജ്ജ് 8 മിനയിൽ അന്ന് അന്തി ഉറങ്ങുന്നു. ഉറങ്ങുന്ന സമയമല്ലാത്തപ്പോഴൊക്കെ, ഭക്ഷണത്തിൻ്റെയും ഉറക്കത്തിൻ്റെയും സമയമല്ലാത്തപ്പോഴൊക്കെ നമ്മൾ ഉള്ളോടുകൂടി തസ്ബീഹും ദിക്റും ദുആയൊക്കെ ആയിട്ട് ഇങ്ങനെ തമ്പിൽ കടഞ്ഞുവിടാം. ഒരു 10-20 ആളിങ്ങനെ ആണും പെണ്ണും കൂടി ഉണ്ടാകുമ്പോൾ ബടായി പറഞ്ഞ് നിങ്ങളവിടെ മറ്റതോടെ എത്ര മക്കളുണ്ട് അതൊന്നും പറഞ്ഞിരിക്കരുത്. അവിടെ ദിക്റും തസ്ബീഹായിട്ട് കഴിഞ്ഞുകൂടാം. അത് കഴിഞ്ഞ് പിറ്റേന് നേരം വെളുത്ത് കഴിഞ്ഞാൽ ദുൽഹജ്ജ് 9 അറഫയിലേക്ക് അവിടുന്ന് നിങ്ങളെ കൊണ്ടുപോകും. അതേമാതിരി അവിടുന്നാണ്ട് അറഫയിലേക്കും നിങ്ങളെ ബസ്സിൽ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ രാവിലെ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ ബസ് വരുമ്പോൾ ബസ് കയറി, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, തിരക്കൊക്കെ ഉണ്ടാവും, എന്നാലും അതിൽ കയറിയിട്ട് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക് ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ട് 25-30 ആളുകൾ അതാ അർഫയിലേക്ക് നീങ്ങാണ്. അർഫ എന്ന് പറയുന്നത് വിശാലമായ ഒരു മരുഭൂമിയാണ്. അർഫയിലേക്ക് കടക്കുന്നയിടത്ത് ഒരു പള്ളിയുണ്ട്, മസ്ജിദുൻ നമീറ. ആ പള്ളിൻ്റെ അടുത്തൊന്നുമല്ല ഇന്ത്യക്കാർക്ക് ഈ കൊല്ലം തമ്പ്, കുറേ ദൂരെ 2 അപ്പുറത്താണ്. കിലോമീറ്ററുകളോളം വിശാലമായി കിടക്കുന്ന ഒരു മരുഭൂമിയാണ് അറഫ. ഇപ്പം കുറച്ചു കാലമായിട്ട് ആര്യവേപ്പിൻ്റെ തൈ അവിടെ വളർന്ന് ഒരു 2-4 ഉയരത്തിലായിട്ട് കുറച്ചൊക്കെ ഒരു തണലുണ്ട്. പിന്നെ അറഫയിൽ തമ്പല്ല, വലിയ പന്തലാണുള്ളത്. ഒരു 10-100 പറ്റുന്ന വലിയ പന്തലുണ്ട്. അതിനുള്ളിൽ കൂടിയൊക്കെ വെയിലുണ്ടാവും, ചൂടുണ്ടാവും. എന്നാലും അറഫയിലാണ്. നമുക്കൊക്കെ നിശ്ചയിച്ചൊരു സ്ഥലമുണ്ട്, ഓരോ ഭാഗത്തുനിന്ന് വരുന്നവർക്കും സർക്കാർ നിശ്ചയിച്ച സ്ഥലത്തെ നമ്മളെ ബസ് കൊണ്ടുപോയി ഇറക്കുള്ളൂ. ചിലപ്പോൾ 2-4 ബസ്സിൽ ഇരിക്കേണ്ടി വരും, ചിലപ്പോൾ 1.5 കൊണ്ട് എത്തും ചെയ്യും. മിനയിൽ നിന്ന് അറഫയിലേക്ക് 6 യഥാർത്ഥത്തിലുള്ളൂ, പക്ഷേ മണിക്കൂറുകൾ എടുക്കേണ്ടി വരും ചിലപ്പോൾ, കാരണം 300,000 ആളുകളുള്ളതല്ലേ. ഏതായിരുന്നാലും തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ അറഫയിലേക്ക് കണ്ണ് തുറന്നു വെച്ചതുകൊണ്ട് നമ്മൾ കാണേണ്ടതൊക്കെ കാണുക എന്നുള്ളതല്ലാതെ, മനുഷ്യന്മാരൊക്കെ പഠിച്ചവനെ ഇവരൊക്കെ അള്ളാഹുവിൻ്റെ നമ്മളൊക്കെ സ്വർഗത്ത് കൂടേണ്ടവരാണല്ലോ എന്നുള്ളൊരു ചിന്തയും ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്നുള്ള തൽബിയത്തുമായിട്ട് നമ്മളങ്ങനെ പോവുക, ദുആയും ദിക്റും തൽബിയത്തുമായിട്ട്. അറഫയിൽ ചെന്നാൽ ദുൽഹജ്ജ് 9 അറഫയിൽ ചെന്നാൽ നമുക്ക് ഉച്ചക്കു ശേഷം, അറഫയിൽ ചെന്നു ഒന്ന് വിശ്രമിച്ചാവുമ്പോഴേക്കും ഉച്ചയാവും, ലുഹറിൻ്റെ സമയത്ത് നമ്മൾ ലുഹുറ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ, ബാങ്കും കാമത്തും കൊടുത്ത് 2 റക്കായത്ത് ലുഹുറ് നമസ്കരിക്കുക. ഉടൻ തന്നെ ഒരു ഇഖാമത്ത് കൂടി കൊടുത്ത് 2 റക്കായത്ത് അസറും നമസ്കരിക്കുക. അതായത് ഖസറും ജമ്മു ആക്കി നമസ്കരിക്കുക അർഫീന്ന്. മിനയിന്ന് ചുരുക്കിയിട്ടേ ഉള്ളൂ, കൂട്ടിയിട്ടില്ല. അർഫീന്ന് ചുരുക്കും ചെയ്യണം, കൂട്ടും ചെയ്യണം. അന്ന് പകലുള്ള നിസ്കാരം 2 ആക്കിയിട്ട് നിസ്കരിച്ചാണ് തീർക്കുക ലുഹറിൻ്റെ നേരത്തെ. അത് നിങ്ങളെ തമ്പില് ജമാഅത്തും ഇമാമുമായിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന പോലെ ഉണ്ടെങ്കിൽ അങ്ങനെ ജമാഅത്തായിട്ട്, ഒറ്റക്കൊറ്റക്കല്ല വേണ്ടത്. പെണ്ണുങ്ങൾ പിന്നിൽ നിൽക്കുക, ആണുങ്ങൾ മുന്നിൽ നിന്നിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുക.
അപ്പൊ നിസ്കാരം കഴിഞ്ഞു, ഉച്ചക്ക് ശേഷം അറഫയിൽ നിന്ന് പ്രാർത്ഥിക്കുക, ഖിബലക്ക് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അറഫ ദിവസം എന്ന് പറഞ്ഞാൽ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. അതായത് അറഫ ദിവസമാണ് ഹജ്ജിന്റെ ഏറ്റവും പ്രത്യേകമായ ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, അള്ളാഹു തആല ഒന്നാനാകാശ ലോകത്തേക്ക് ഇറങ്ങി വന്നിട്ട് മലക്കുകളോട് അഭിമാനപൂർവ്വം പറയും, എൻ്റെ മലക്കുകളെ, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും എൻ്റെ വിളി കേട്ട് മുടി ചടപിടിച്ച് വിഷമിച്ച് ക്ഷീണിച്ച് ഈ വിനയത്തിൻ്റെ വസ്ത്രവും ധരിച്ച് വന്ന എൻ്റെ അടിമകളിതാ, ഈ മരുഭൂമിയിൽ ഞാൻ വിളിച്ചു വന്ന എൻ്റെ അതിഥികളായ അടിമകളിതാ ഈ മരുഭൂമിയിൽ എൻ്റെ നേരെ കൈ ഉയർത്തിയിരിക്കുന്നു, അവരെന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു തആല സന്തോഷത്തോടുകൂടി പറയുന്ന ദിവസം, മലക്കുകൾ പോലും മനുഷ്യന്മാരുടെ കാര്യത്തിൽ അസൂയപ്പെട്ടു പോകുന്ന ഒരു ദിവസമാണ് അറഫ. ലോകം പ്രാർത്ഥനയിൽ ഉറ്റുനോക്കുന്ന ഒരു ദിവസം അറഫയിൽ വെച്ച് അള്ളാഹുവിനോട് ഹലാലായ എന്തും നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ആത്മാർത്ഥതക്കനുസരിച്ച് അള്ളാഹ് അതാണ് നിറവേറ്റി തരും. അത്രയധികം അള്ളാഹു തആല പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മുടെ നേരെ കൈ നീട്ടുന്ന, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്ന ദിവസമാണ് അറഫ. നിങ്ങൾ കഴിയുന്നതും അറഫയിൽ ഉച്ചക്ക് ശേഷം ഖിബിലയിലേക്ക് തിരിഞ്ഞ്, അത് നിങ്ങൾക്ക് അവിടുന്ന് അറിയാം, ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. നിന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ കഴിയും, നിന്ന് പ്രാർത്ഥിക്കാം. ഭാര്യ ഭർത്താവും മക്കളും സ്നേഹിതന്മാരൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പിന്നെ ഒരു നിന്ന് പ്രാർത്ഥിക്കാനൊക്കെ നമ്മളിങ്ങനെ ഒച്ചട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ പറയാനൊരു മടി ഉണ്ടാവും. എൻ്റെ പെണ്ണുങ്ങൾ കേൾക്കൂലേ, അല്ലെങ്കിൽ മറ്റവും കേൾക്കൂലേ ഞാൻ ഇങ്ങനെ പറയേണ്ടത്, എൻ്റെ കച്ചവടത്തിൻ്റെ കാര്യവും എൻ്റെ കുട്ടികളെ കാര്യമൊക്കെ ഇങ്ങനെ നുള്ളിപ്പെറുക്കി പറയേണ്ടത് ഓര് കേൾക്കൂലേന്ന്. അതുകൊണ്ട് ഒന്ന് മാറി നിന്നാൽ മതി. ഒക്കെ ഈ പെണ്ണുങ്ങളോട് എനിക്ക് എപ്പോഴും പറയാനുള്ളത്, നിങ്ങൾ ഹറമിലിരിക്കുകയാണെങ്കിലും നിങ്ങൾ അറഫയിലിരിക്കുകയാണെങ്കിലും മിനയിലാണെങ്കിലൊക്കെ നിങ്ങളൊക്കെ വേറിട്ടിരിക്കണം. അറമയിൽ ഞാൻ പെണ്ണുങ്ങളോട് എപ്പോഴും ഉപദേശിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ വല്ല തുർക്കികളെ ഈജിപ്തുകാരെ പെണ്ണുങ്ങളുടെ അടിയിൽ പോയിരുന്നാൽ മതി. നിങ്ങളുടെ അടിയിൽ ആ മലയാളികൾ കൂടി ഇരിക്കരുത്. മലയാളികൾ കൂടി ഇരുന്നാൽ വെറുതെ പ്രൊറു പറഞ്ഞുകൊണ്ടിരിക്കും, ആലിക്കൽ കിതാബ് ഹുദല്ലിൽ മുത്തഖീൻ, നിങ്ങൾ എവിടുന്ന എന്നറിയാം. പിന്നെ ഇങ്ങനെ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയഖീമൂന സ്സലാത്ത, കാലിലുട്ട് കടഞ്ഞിട്ട് ചെയ്യാന്നറിയാം. അങ്ങനെ അങ്ങനെ പറയും. മലയാളികൾ പെണ്ണുങ്ങൾ വെറുതെ പ്രൊറു പറഞ്ഞുകൊണ്ടിരിക്കും. ഈ തുർക്കികളുടെ അടിയിലോ അല്ലെങ്കിൽ വല്ല സിറിയക്കാരുടെ അടിയിലോ ഇരുന്നാൽ അങ്ങോട്ടും മുണ്ടൂല, അങ്ങോട്ടും മുണ്ടൂല. കാരണം അങ്ങോട്ടും മുണ്ടാൻ പറ്റൂല്ലോ, അതുകൊണ്ട് മോത്ത് കോക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മളെ ഈ ഭാരത്ത് വെച്ചിരിക്കാം. അതുപോലെ തന്നെ അറഫയിലും നിങ്ങൾ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കരുത്. കിട്ടേണ്ട ചാൻസാണ് വർത്തമാനം, നിങ്ങൾക്ക് പിന്നെ പറയാം. കിട്ടുന്ന ചാൻസാണ് അറഫയിൽ ഉച്ച മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ. കഴിയുമെങ്കിൽ കാല് കടഞ്ഞ് വീഴുന്നില്ലെങ്കിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കും. അല്ലാതെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇരുന്നോളി, തെറ്റൊന്നുമല്ല. കിടക്കണമെന്നുണ്ടെങ്കിൽ കിടന്നോളി, പക്ഷേ പ്രാർത്ഥിക്കുക അറഫയിൽ. പ്രാർത്ഥനാ നിരതമായ മനസ്സ്, അറഫയിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ കൊണ്ടൊക്കെ കിട്ടിയ ഗുണങ്ങൾ നമ്മൾ അനുഭവത്തിൽ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മളെ ചില ആളുകൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചത് ആ ആത്മാർത്ഥതക്കനുസരിച്ച് അള്ളാഹ് അത് കേൾക്കും. അള്ളാഹ് അഭിമാനപൂർവ്വം അറഫയെ, അറഫയിൽ പ്രാർത്ഥിക്കുന്നവരെ മലക്കുകളോട് അഭിമാനപൂർവ്വം പറയുന്ന ദിവസമാണ്. സൂര്യൻ അസ്തമിക്കുന്നത് വരെ നിങ്ങൾ അറഫയിൽ ഇരുന്ന് നിന്ന് പ്രാർത്ഥിക്കണം. കാരണം നിസ്കരിക്കാനും കാര്യമൊന്നുമില്ലല്ലോ. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ, മഗ്രിബായി കഴിഞ്ഞാൽ അറഫയിൽ നിന്ന് മഗ്രിബ് നമസ്കരിക്കേണ്ടതില്ല. അത് റസൂലിൻ്റെ സുന്നത്തല്ല. നമ്മളിവിടുന്ന് പോയ ഇപ്പം ഈ അടുത്ത കാലത്ത് പോയ കുറച്ച് മൂലയന്മാർ ഇപ്പോൾ അവർ തുടങ്ങിയിട്ടുണ്ട് അറഫയിൽ നിന്നൊരു മരുവിക്കേറം. അതെന്തിനാ അങ്ങോട്ട് നീട്ടിയേക്കണു? അള്ളാഹിൻ്റെ റസൂലിന് അതൊക്കെ ചെയ്യാം, നമുക്കത് പറ്റുമോ? റസൂൽ ചെയ്ത മാതിരിയൊന്നും ചെയ്തിട്ട് ഞങ്ങൾ വരും, നമ്മൾ നിസ്കരിക്കാമെന്ന് പറഞ്ഞ് ഒരു ഇമാമ് വന്നിട്ട് ബാങ്കും കാമത്തും കൊടുത്ത് അറഫയിൽ നിന്ന് മരുവ് നിസ്കരിക്കുക ചെയ്യരുത്. അറഫയിൽ നിന്ന് നമുക്ക് കസറും ജമ്മു ആക്കാം മുസ്ദലിഫയിൽ എത്തിയിട്ട്. അറഫയിൽ നിന്ന് മഗ്രിബ് നമസ്കരിക്കേണ്ടതില്ല. റസൂൽ നിസ്കരിച്ചിട്ടില്ല, പിന്നെ എന്തിനാ നമ്മൾ നിസ്കരിക്കണം? റസൂൽ മുസ്ദലിഫയിൽ എത്തിയിട്ട് നിസ്കരിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ അറഫയിൽ നിന്ന് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ വലിയ കെട്ടുമാണ്ടൊന്നും ഉണ്ടാവുമല്ലോ, നമ്മൾ ചെറിയൊരു ബാഗൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളെ മുത്തവൈഫിന്റെ വണ്ടി വരും, ആ വണ്ടി കയറിയിട്ട് നമ്മൾ മുസ്ദലിഫയിലേക്കാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മുത്തവൈഫിന്റെ വണ്ടി വരിക എന്നിട്ട് നിൽക്കുക, നമ്മൾ വീട്ടിന്റെ മുമ്പ് നിന്ന് കാറ് വന്ന് നിൽക്കേണ്ട മാതിരിയൊന്നും അല്ല. അതിനൊക്കെ കുറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ വണ്ടി വന്ന് അതിലൊക്കെ ഒന്ന് കയറി എത്തിപ്പെടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ സഹിക്കണം, ക്ഷമിക്കണം. ഏതായിരുന്നാലും ആ വണ്ടി കയറിയിട്ട് നമ്മൾ മുസ്ദലിഫയിലേക്ക് പുറപ്പെടുകയാണ് രാത്രി മഗ്രിബിന്റെ ശേഷം. മുസ്ദലിഫ, മുസ്ദലിഫ അറഫ എന്നൊക്കെ പറഞ്ഞാൽ ഓരോരോ പ്രദേശത്തിന്റെ പേരാണ്. നമ്മുടെ നാട്ടിലുള്ള പ്രദേശത്തിന്റെ അരി ഓരോരോ പ്രദേശത്തിന്റെ പേരാണ് മുസ്ദലിഫ അറഫ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ മുസ്ദലിഫ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. മുസ്ദലിഫയിൽ ഇതുപോലെ അറഫ പോലെ വിശാലമായ ഒരു മരുഭൂമിയാണ്.
فإذا أفلتم من عرفات فاذكروا الله عند المشعر الحرام നിങ്ങൾ അറഫയിൽ നിന്ന് ഒഴുകിയെത്തി കഴിഞ്ഞാൽ മഷ്അറുൽ ഹറാമിന്റെ അടുത്ത് വെച്ച് അള്ളാഹുവിനോട് നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് ഖുർആനിൽ പറഞ്ഞ മഷ്അറുൽ ഹറാം എന്ന ആ സ്ഥലമാണ് മുസ്ദലിഫ. അവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ ഒരു ചെറിയൊരു കുന്നൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആ പള്ളി നിൽക്കുന്നതിൻ്റെ അടുത്ത ഭാഗത്തായിരുന്നു നബി മുസ്ദലിഫയിൽ ഇറങ്ങി താമസിച്ചിരുന്നത്. പക്ഷേ നബി പറഞ്ഞു, ഞാൻ നിൽക്കുന്നിടത്ത് എന്നെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയൂല, ഈ വിശാലമായ മരുഭൂമിയിലൊക്കെ ഈ ആൾക്കൂട്ടം നിൽക്കുന്നതൊക്കെ നിൽക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്, നിങ്ങൾ മുസ്ദലിഫയിൽ എവിടെ ആയിരുന്നാലും വേണ്ടിയില്ല. മഷ്അറുൽ ഹറാം എന്ന് പറയുന്ന ആ വിശുദ്ധ ഭൂമിയിൽ മുസ്ദലിഫയിലേക്കാണ് അറഫി നമ്മൾ വരുന്നത്. അത് നമ്മൾ ബസ്സിന് പോരായിരിക്കും നല്ലത്. ഒറ്റക്ക് ഭാര്യയും ഭർത്താവും ചെറുപ്പക്കാരായ ആളുകളുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ നടന്നു പോന്നാൽ അറഫിയിൽ നിന്ന് മുസ്ദലിഫയ്ക്കുള്ള റോട്ടിൽ നിങ്ങളാണ് നിന്നാൽ മതി, നടക്കണ്ട. ആ റോട്ടിക്കാണ് കയറി നിന്നാൽ തന്നെ 3 കിലോമീറ്ററേ ഉള്ളൂ. മുസ്ദലിഫയിൽ നിങ്ങളാണ്ട് എത്തിച്ചു തന്നോളൂ ആൾക്കാർ. അതിനാത്ര ഒഴുക്കാണ്, വെള്ളം ഒഴുകുന്ന മാതിരി ഒഴുകായിരിക്കും. അപ്പോൾ മുസ്ദലിഫയിലെത്തി കഴിഞ്ഞാൽ അവിടെ തമ്പു ഇതൊന്നും ഉണ്ടാവില്ല, രാത്രിയാണല്ലോ, വെളിച്ചും തീയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വല്ല ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ അവിടെ ചെറിയ പെട്ടിപ്പീടികളൊക്കെ ഉണ്ടാവും, അവിടെ നിന്ന് പെട്ടിക്കടകളുണ്ടാവും ഭക്ഷണത്തിൻ്റെ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടും കിട്ടും. നിങ്ങളെ കൊതമ്പോണം ചെയ്താൽ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വല്ലതും കഴിച്ച് ഒന്നും ഉണ്ടാക്കി ഒരു ഭാഗത്ത് മരുഭൂമിയാണ്, മണൽ മരുഭൂമിയാണ്, റോഡുണ്ടാവും ചുറ്റുഭാഗത്തും. അപ്പോൾ ഒരു നല്ല ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ മുണ്ടൊക്കെ വിരിച്ച് നിങ്ങളെ മുസല്ല അല്ലെങ്കിൽ വിരിപ്പൊക്കെ വിരിച്ചിട്ട് നിങ്ങൾ മഗ്രിബ് ബാങ്കും ഖാമത്തും കൊടുത്ത് മഗ്രിബ് നമസ്കരിക്കുക. അത് മഗ്രിബ് നമസ്കരിച്ച് കഴിഞ്ഞ ഉടൻ ഇഖാമത്ത് കൊടുത്ത് ഇശയും 2 റക്അത്ത് നമസ്കരിക്കുക. മഗ്രിബ് 3, ഇശ 2. അത് 3, 2, 5. ഈ 2 നിസ്കാരവും നിസ്കരിച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം ആ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് ഈ മുസ്ദലിഫയിലേക്കും വരുന്നത് കേട്ടോ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിക്കാം. കുറച്ചു നേരം കഴിഞ്ഞ് നിങ്ങൾ നിസ്കാരവും പ്രാർത്ഥനയും ദിക്റും തസ്ബീഹും തൽബിയത്തൊക്കെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മുസ്ദലിഫയിൽ കിടന്നുറങ്ങുക. വൽമബീതു ബിമുസ്ദലിഫ, മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്ന് പറഞ്ഞല്ലോ, കിടന്നുറങ്ങണം. ചിലപ്പോൾ നമ്മൾ മുസ്ദലിഫയിൽ എത്താൻ ഒരു 12 മണിയൊക്കെ ആവും, ഉറങ്ങാൻ അധികം സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളൊരു 8, 8 ആവുമ്പോഴേക്കും മുസ്ദലിഫയിൽ എത്തും. ചില ആളുകൾ നടന്നു വന്ന് വൈദ്യമൊക്കെ പേച്ച ആകെ ബുദ്ധിമുട്ടി എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ട് അവസാനം നോക്കുമ്പോൾ വൈദ്യ വയ്ക്കുന്ന പ്രശ്നമില്ല, എന്നാലും ബ്ലോക്കായി അങ്ങനെയൊക്കെ ആയിട്ട് 1 മണി 2 മണിയൊക്കെ ആവും. അപ്പോൾ കിടന്നുറങ്ങാൻ നേരം ഉണ്ടാവില്ല. എന്നാലും ഉള്ള സമയം കുറച്ചു നേരം മുസ്ദലിഫയിൽ ആ മരുഭൂമിയിൽ നമ്മളെന്നാണ് കിടന്നുറങ്ങാം. ആ വിരിപ്പ് വിരിച്ച് ആ ചരലിൽ ഒന്നാണ്ട് ഉറങ്ങുമ്പോൾ തന്നെ ഏകദേശം എല്ലാ കിബറുവാണ് പോകും. കാരണം വീട്ടിലുണ്ടല്ലോ ഓരോരോ ദിവസം ആ ബെഡ്ഷീറ്റൊന്നും മാറ്റിയിട്ടില്ലെങ്കിൽ വീട്ടിൽ അടിയന്തരാവസ്ഥ ഉണ്ടാവുമെന്ന്. എന്തേ ഇത് മാറ്റേഞ്ഞ അടിയന്തര അങ്ങനെയാണ്, ഇത് ഞാൻ കിടന്നുറങ്ങി ഇന്നലെ കിടന്നതാണല്ലോ. അവിടെ നിന്നൊക്കെയാണ് പോയിട്ട് ആ ശരീരം മണ്ണിൽ ഒരു വിരിപ്പൊക്കെ ഉണ്ടെങ്കിൽ വിരിപ്പിൽ വെച്ചാണ് കിടന്നുറങ്ങുകയാണ് ആ മരുഭൂമി, ആകാശത്ത് ആകാശം കാണേണ്ട മരുഭൂമിയിൽ. അതാ മുസ്ദലിഫയിൽ രാപ്പറക്കുക, അത് കിടന്നുറങ്ങുക. കുറച്ചു നേരം കിട്ടുന്ന സമയം ഉറങ്ങിയാൽ സുബഹിൻ്റെ മുമ്പായി എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നമസ്കരിക്കണം. തഹജ്ജുദ് നിസ്കാരം സുബഹിൻ്റെ മുമ്പുള്ള 2 റക്അത്തും നിങ്ങൾ ഈ യാത്രയിൽ ഒഴിവാക്കരുത്. തഹജ്ജുദ് നിസ്കാരം സുബഹിൻ്റെ മുമ്പുള്ള 2 റക്അത്തും, തഹജ്ജുദ് ഇതോടുകൂടിയാണ് തുടങ്ങിക്കളി, ഈ അജ്ജോടുകൂടി സുബഹിൻ്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് ഒഴിവാക്കരുത്. അത് നബി ഒഴിവാക്കിയിട്ടില്ല. ബാക്കിയുള്ള സുന്നത്തുകളൊന്നും യാത്രയിൽ ആവശ്യമില്ല, നബി പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കുറച്ച് കഴിഞ്ഞ് സുബഹി വാങ്ങു കൊടുക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം. സുബഹിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് പിന്നെ നിങ്ങളൊരു ഇമാമും ജമാഅത്തുമായിട്ട്, എല്ലാവർക്കും കൂടി ഇമാമും ജമാഅത്തൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ കൂട്ടങ്ങളായിരിക്കും, 2 റക്അത്ത് ഇശാ അൽ സുബഹി നമസ്കരിക്കാം. 2 റക്അത്ത് സുബഹി നിസ്കരിച്ച് ആ ഇരുന്നോട് തന്നെ ദിക്റും തസ്ബീഹും ഒക്കെ ചൊല്ലി, തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ദിക്റും തസ്ബീഹും കഴിഞ്ഞ് കുറച്ച് നേരം തൽബിയത്ത് ചൊല്ലി പഠിച്ചവനോട് നമ്മൾ ഇതേമാതിരി ചോദിക്കാനുള്ളത് പിന്നെയും ചോദിക്കന്നെ പ്രാർത്ഥിച്ച് ഒരു നേരം വെളുക്കുക, കണ്ടാൽ അറിയുന്ന തിരിച്ചറിയുന്ന രൂപത്തിൽ നേരം വെളുത്തു കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് വിരിപ്പൊക്കെ മടക്കി ബാഗിൽ വെച്ചിട്ട് നമ്മൾ മിനായിലേക്ക് പോരാണ്. ബസ് സൗകര്യത്തിന് കിട്ടിയാൽ ബസ് കയറിയാൽ മതി, പിന്നെ അതല്ലെങ്കിൽ നടന്നു പോന്നാലും മതി. എല്ലാവരും അധികം ആളുകളും നടക്കലാണ്. മിനായിലേക്ക് ഇങ്ങനെ നിരന്ന് മരുഭൂമിയിൽ അറ്റമല്ലാതെ ഇടത്തും വലത്തും മുന്നിലും പിന്നിലും കണ്ണെത്താത്ത ദൂരം വരെ ഹാജിമാര് ഇഹ്റാമിന്റെ വേഷവും ധരിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക, അത് ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ വരികയാണ് മിനായിലേക്ക്. അപ്പൊ ദുൽഹജ്ജ് 10 പെരുന്നാള്, നമുക്ക് പെരുന്നാൾ നിസ്കാരം ആയാദി കർമ്മങ്ങളൊന്നും ഹാജിമാർക്കില്ല. അപ്പോൾ നമ്മൾ ദുൽഹജ്ജ് 10-ന്റെ അന്ന് സുബഹിക്ക് മുസ്ദലിഫയിൽനിന്ന് രാപ്പാർത്ത് പിറ്റേന്ന് രാവിലെ ദുൽഹജ്ജ് 10-ന്റെ അന്ന് ആ സുബഹി നിസ്കാരം കഴിഞ്ഞ് ദിക്റും തസ്ബീഹും ഒക്കെ ചൊല്ലി മിനായിലേക്ക് നടന്നു വരികയാണ്.
ഇനി ദുല്ലജി പത്തിൻ്റെ അന്ന് ആദ്യമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് മീനായിൽ മൂന്ന് സ്ഥലത്ത് കല്ലെറിയാനുള്ളയിടത്ത് ഇന്ന് ഈ പത്തിൻ്റെ അന്ന് ഒരു സ്ഥലത്ത് കല്ലെറിഞ്ഞാൽ മതി. ജമ്രയിൽ ഒരു സ്ഥലത്ത് കല്ലെറിയണം. അപ്പം ആ കല്ലെറിയലാണ് നമുക്കുള്ള കർമ്മം. പക്ഷെ നമ്മൾ മീനായിൽ നിന്ന് മുസ്ദലിഫയിൽ നിന്ന് വന്ന് നടന്നു വരികയാണ്, ബസ്സിലൊക്കെ വരികയാണെങ്കിൽ കുറേയൊക്കെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഉറക്കും കാര്യവും വേണ്ടത്ര ഒന്നും ഇതൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് തമ്പിൽ തന്നെ നമ്മളെ തമ്പ് കണ്ടുപിടിച്ച് അതിൽ ചെന്ന് നമ്മളെ ബാഗൊക്കെ അവിടെ വെച്ച് ഒന്ന് വെള്ളം കുടിച്ച് ഒന്ന് ക്ഷീണമൊക്കെ മാറ്റാം. ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ അവിടെ ഒരു സംവിധാനം ഉള്ളത്, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ആളുകൾക്ക്, പാകിസ്ഥാനികൾക്ക്, സിറിയക്കാർക്ക്, തുർക്കിക്കാർക്കൊക്കെ എറിയേണ്ട സമയമുണ്ട്, അത് നിങ്ങൾ അറിയിക്കും. അപ്പം നിങ്ങൾ പിന്നെ ഒരു ഈ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് നിങ്ങൾ മീനായിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ചോ മിനയിൽ വെച്ചോ മുസ്ദലിഫയിൽ വെച്ചോ ഇഷ്ടമുള്ളിടത്ത് സൗകര്യപ്പെട്ടിരുന്നിടത്ത് നിന്ന് ഒരു 7 കല്ല് എടുക്കണം നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എറിയാനുള്ള കുറച്ച് കല്ലുകൾ നിങ്ങൾ എടുക്കണം. എല്ലാ കല്ലും കൂടിയും പെറുക്കിക്കാണ്ട് നുള്ളി പെറുക്കിക്കാണ്ട് ബുദ്ധിമുട്ടണമെന്നില്ല. ഒരു 7 കല്ല് നിങ്ങൾ കയ്യിൽ പിടിച്ചോളൂ. ചെറിയ കല്ല്, നമ്മളെ കടല ഭർത്ത കടല കുറിക്കുന്ന ആ കടലമണിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു 7 കല്ലിൻ്റെ കഷ്ണം. അത് കല്ല് കഴുകി അതിമെ ഊതി, അങ്ങനെ ഒന്നും ചെയ്യണ്ട, സാധാരണ നടക്കേണ്ട വൈക്കലുണ്ടാവും കല്ല്. കഴിഞ്ഞ കൊല്ലം ഞമ്മളൊക്കെ എറിഞ്ഞ കല്ല് ഈ കൊല്ലം ബാരികാണ്ട് മീനയിലും മുസ്ദലിഫിലും ആ വഴിയിലൊക്കെ ബദറിലാണ്. ആ കല്ലാണ് നമ്മൾ നിങ്ങൾ വെറുക്കല്. നിങ്ങൾ എറിഞ്ഞ കല്ല് പിറ്റത്തെ കൊല്ലം ആകുമ്പോഴേക്കും അതൊക്കെ അതിൽ നിന്ന് എറിഞ്ഞെടുത്ത് ബാരി എടുത്തിട്ട് അത് ബദറിലാണ്. ആ ചെറിയ ചെറിയ ചരൽക്കല്ല്, അതിലൊരു 7 കല്ല് നിങ്ങളെടുത്ത് കയ്യിൽ പിടിക്കുക, അല്ലെങ്കിൽ കീശയിലുണ്ടാവുമല്ലോ മടിയിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു സഞ്ചിയിലൊക്കെ ഇട്ട് 7 കല്ല്. ആ കല്ലുമായിട്ട് നമ്മൾ മീനയിൽ ഉറന്ന് വിശ്രമിക്കുക, തമ്പിൽ പോയിട്ട് വിശ്രമിക്കുകയോ മറ്റോ ചെയ്യുക. ഏതായിരുന്നാലും അന്ന് രാവിലെ മുതൽ ഉച്ചൻ്റെ മുമ്പായിട്ട് കഴിയുമെങ്കിൽ നമ്മൾ എറിയണം, കല്ലെറിയണം. മീനായിലെ കല്ലേറ്, പണ്ടൊക്കെ കല്ലെറിയുന്നിടത്ത് വലിയ തിരക്കും ബഹളങ്ങളും ഉണ്ടായി, ആളുകൾ മരിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ കല്ലെറിയുന്നിടത്ത് ഒരു തിരക്കുണ്ടാവാൻ സാധ്യതയില്ല. കാരണം കല്ലെറിയുന്ന ആ സ്ഥലം ഒരു ഏകദേശം ഇത്ര ഇതിൻ്റെ പകുതി ഒരു 15 മീറ്റർ നീളത്തിലുള്ള ഒരു മതിൽ പോലെ കെട്ടിയ ഒരു സ്ഥലത്താണ് കല്ലെറിയാണ്. 15-20 മീറ്ററോളം ഇങ്ങനെ ഓവലായിട്ട് ദീർഘ വൃത്തത്തിൽ കെട്ടിയ ഒരു സ്ഥലമുണ്ട്. ആ കെട്ടിൻ്റെ ഉള്ളിക്ക് കല്ല് വീണാൽ മതി. വളരെ സൗകര്യമാണ്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അവിടെ പോയി കണ്ടു. പണ്ടൊക്കെ നമ്മൾ മിനയിൽ കല്ലെറിയാന്നൊക്കെ പറഞ്ഞാൽ ഒരു കിണറിൻ്റെ ആൾമറ കെട്ടിയമാരുള്ള ഒരു വട്ടം അയക്ക് വീഴണം എന്നിട്ട് അവിടെയാണ് ഈ തിരക്കും ബഹളങ്ങളും വീകലും മരണമൊക്കെ ഉണ്ടാവല്. ഇപ്പോൾ ഒരു 10-15-20 മീറ്ററോളം നീളത്തിൽ ആണ് ഒരു ഓവൽ ഷേപ്പിൽ ആണ് ഒരു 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 തടമുള്ളത്. ആ തടത്തിൻ്റെ നടുക്ക് വലിയൊരു മതിലുമുണ്ട്. കല്ല് എറിയുമ്പോൾ ഈ ഭാഗത്തു നിന്ന് എറിയുമ്പോൾ അങ്ങണ്ട് വീകാതിരിക്കാനും അവിടെ നിന്ന് എറിയുമ്പോൾ അങ്ങണ്ട് വീകാതിരിക്കാനും നല്ല സൗകര്യം. നിങ്ങൾ സാവകാശത്തിൽ അവിടെ ചെന്നിട്ട് ഈ 7 കല്ല് തെൽബിയത്ത് ചൊല്ലിക്കൊണ്ട് തന്നെയാണ് പോകേണ്ടത്. ഉച്ചൻ്റെ മുമ്പ് എറിയലാണ് പുണ്യം. ഉച്ചൻ്റെ ശേഷം എറിഞ്ഞാലും വൈകുന്നേരം എറിഞ്ഞാലും കയ്യൂലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ അപ്പോഴൊക്കെ എറിഞ്ഞാൽ മതി. ഈ കല്ലുമായിട്ട് ഇങ്ങനെ പോവുക, തെൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഇഹ്റാമിൻ്റെ വേഷത്തിൽ അങ്ങനെ പോയിട്ട് നിങ്ങൾ മീനയിൽ നിന്ന് തമ്പിന്നാണ് പോകുമ്പോൾ ആദ്യം കാണുന്നിടത്ത് എറിയണ്ട. അത് നമുക്ക് പിറ്റേന്നും പിറ്റേന്നൊക്കെ എറിയാനുള്ളത്. അന്ന് ഇന്ന് അവിടെ എറിയണ്ട, ദുല്ലജി പത്തിൻ്റെ അന്ന്. രണ്ടാമതുള്ള സ്ഥലത്തും എറിയണ്ട. പിന്നെ മൂന്നാമത്തെ സ്ഥലത്ത് മക്കത്തു നിന്ന് കണ്ടു വരുമ്പോൾ ഒന്നാമത്തെ സ്ഥലം, നിങ്ങളെ തമ്പിന്ന് അങ്ങോട്ട് പോകുമ്പോൾ മൂന്നാമത്തെ സ്ഥലത്ത് ജമ്രത്തുൽ വലിയ ജമ്ര, ജമ്ര പറഞ്ഞാൽ കല്ല് എന്നേ ഉള്ളൂ, കല്ലെറിയേണ്ട ആ സ്ഥലം. അവിടെ പോയിട്ട് നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ തെൽബിയത്ത് നിർത്തുകയാണ്. ഇപ്പം ദുല്ലജ്ജ് 8-ൻ്റെ അന്ന് മക്കത്തു നിന്ന് തുടങ്ങിയ തെൽബിയത്ത് 8-9 അറഫ, 8 മിന, 9 അറഫ, 9-ൻ്റെ അന്ന് രാത്രി മുസ്ദലിഫ, 10-ന്ന് മുസ്ദലിഫ മുതൽ മിന, ഈ ദിവസങ്ങളൊക്കെ തെൽബിയത്താണ്. ആ തെൽബിയത്ത് കല്ലെറിയുന്നിടത്ത് എത്തിയാൽ സ്റ്റോപ്പ്, കഴിഞ്ഞു, നിർത്തി. ഇനി നമ്മൾ ആ കല്ലെടുത്തിട്ട് ആ തടം ഒരിങ്ങനെ ആൾമറ കെട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ഒരു അര മതിൽ കെട്ടിയിട്ടുണ്ട് ഇങ്ങനെ ദീർഘവൃത്തത്തിൽ. ആ തടത്തിലേക്ക് കല്ല് എത്തുന്ന വിധത്തിൽ ദൂരം നിന്നുകൊണ്ട് വലിച്ചെറിഞ്ഞു കൊണ്ട് ബേജാറാവണ്ട, മെല്ലെ ആൾക്കൂട്ടത്തിൽ കൂടി ഇങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് ഇങ്ങനെ അമ്മാനെയും ഭാര്യൻ്റെയും കയ്യും പിടിച്ച് അങ്ങനെ കൂട്ടി പിടിച്ചാണ് കൊണ്ടുപോയാൽ ആ തടത്തിൻ്റെ അടുത്ത് കെത്താം. അത് ഞാൻ പ്രായോഗികമായി നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. ഈ വിഷയത്തിൽ ഒരുപാട് അറിവില്ലായ്മയും പിന്നെ ബേജാറും ബദ്ധപ്പാടുമാണ് എല്ലാ അപകടത്തിനും കാരണം. നിങ്ങൾക്ക് അങ്ങനെ അറിവില്ലാതിരിക്കണം. മെല്ലെ തിരക്കിൻ്റെ അടി കൂടി ഇങ്ങനെ എന്താണ് അവിടെ കണ്ട് പോകല് പറഞ്ഞാൽ നിങ്ങളങ്ങനെ പോയാൽ മതി. മെല്ലെ ഇങ്ങനെ പിടിച്ച് കല്ലും പിടിച്ച് ഇങ്ങനെയാണ് ചെന്നാൽ അതിൻ്റെ അടുത്ത് കണ്ടെത്തും. ശ്രദ്ധിച്ചു പോയാണെന്ന് മാത്രം. അടുത്ത് കണ്ടെത്തി കഴിഞ്ഞാൽ കല്ല് വീണു വിചാരിച്ച് നിങ്ങൾ ബേജാറാണ്ട,
അപ്പോയ്ക്ക് വേറെ ആരത്തിലും എസ്ട്ര ഒരു രണ്ടോ നാലോ കല്ല് എസ്ട്ര അധികടുത്തോ. എന്നിട്ട് അങ്ങനെ പോയിട്ട് അവിടെ ആ തടത്തിലേക്ക് അള്ളാഹു അക്ബർ, അങ്ങനെ കണ്ടാ മതി, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഏഴ് കല്ല് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് വട്ടാണ്ട് കിട്ടുക. മിനയിൽ കല്ലേറ് എന്ന് പറഞ്ഞാൽ കല്ലേറ് എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട കയറല്ല, അണ്ട് ഇടലാണ്, ചെറിയ കല്ല് ഇടലാണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു. ആ ഇട്ട് കഴിഞ്ഞാൽ ആ കല്ലേറ് കഴിഞ്ഞു, നമ്മളുടെ അന്നത്തെ ദുൽഹജ്ജ് പത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കർമ്മം കഴിഞ്ഞു, നമ്മൾ അവിടെ നിന്ന് കണ്ട് പുറത്തേക്ക് കഴിച്ചിലായി, നമ്മളെ തമ്പിൻ്റെ അടുക്ക് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വന്നാൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാകുക, വിരമിക്കുക. എങ്ങനെ ഇഹ്റാം എന്ന് ഉംറന്റെ അന്ന് തഹല്ലുലായത്, മുടിയെടുത്തിട്ട്, അതുപോലെ നമ്മൾ അവിടെ നിന്ന് മുടിയെടുക്കുക. മുടിയെടുക്കാൻ അവിടെയൊക്കെ ബാർബർ ഷോപ്പുകളും ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, അവിടെ നിന്ന് ഉടനെ എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് തന്നെ വേണമെങ്കിൽ തല ചെത്താതെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അങ്ങനെ മുടിയെടുക്കുക. മുടിയെടുത്തതോടുകൂടി നമ്മൾ ഇഹ്റാമിൻ്റെ വേഷത്തിൽ നിന്ന് പിന്നെ നമുക്ക് പിന്നെ സാധാരണ വേഷത്തിലേക്ക് കടക്കാം. അപ്പം അതാണ് മീനയിൽ കല്ലേറ് കഴിഞ്ഞാൽ മുടിയെടുക്കാം. ഇനി അതല്ല, കല്ലേറ് കഴിഞ്ഞാൽ നമുക്കൊരറിവുണ്ട്, ഒരറിവ്. ആ അറിവ് ഈ കല്ലേറ് കഴിഞ്ഞതിൻ്റെ ശേഷം ദുൽഹജ്ജ് പത്തിനേ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ പിറ്റേന്നോ. നമ്മൾ ചെന്നൈക്കാൻ അറക്കരുത്. ഇനിയിപ്പോൾ നിങ്ങളെ ഈ ക്ലാസ് എടുത്ത് തന്ന മൂലന്മാരൊക്കെ നിങ്ങളെടുത്ത് വരും, അല്ലെങ്കിൽ ഓലെ പ്രതിനിധികൾ മക്കത്ത് നിങ്ങളാണ്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പത്തനെ അറുത്തോളിട്ടാ, അന്ന് വലിയ വിലയക്കാരം, അതുകൊണ്ട് അന്നൊക്കെ അറക്കാൻ നിൽക്കണ്ട, പത്തനെ അറുത്താളി, ഞങ്ങളെടുത്ത് കാശ് തന്നാളി, ഞങ്ങൾ അറുത്തുകാണ്ട് ഇറച്ചി ഇവിടെ കൊണ്ടുവരാം. എന്നാൽ നമുക്ക് ഇറച്ചി തിന്നും ചെയ്യാം, അറക്ക് കൂട്ടും ചെയ്യാം, അറിവിൻ്റെ ഫറളും കഴിയും എന്നൊക്കെ ഒരുപാട് മസാല പറഞ്ഞു തരുമല്ലേ, അതിനൊക്കെ മസാല ഉണ്ട് എന്നും പറയും. എന്താ പറഞ്ഞാൽ ഞാൻ പറയാം. അപ്പം അങ്ങനെ നിങ്ങൾ ചെന്ന ഉടൻ, ഞാൻ പറയുന്നത് ഉംറക്ക് ചെന്ന ഉടൻ തന്നെ അറിവിൻ്റെ കാശിന് വന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ കുട്ടിക്ക് നിങ്ങൾ കാശ് കൊടുക്കരുത്. നിങ്ങൾ ഒന്നുകിൽ സർക്കാർ നിങ്ങളുടെ പണം കെട്ടിയാൽ അറിവ് നടത്തി കൊടുക്കുന്ന സർക്കാരിൻ്റെ സംവിധാനം ഉണ്ട്, ഓലെ അർത്ഥമുള്ളൂ, നിങ്ങൾ പണം കെട്ടിയാൽ മതി അടുത്ത പണ്ഡിതന്മാരുടെ നേരത്തെ. അതല്ലെങ്കിലോ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ, ഇപ്പോൾ ഇസ്ലാഹി സെൻറ്ററിലൊക്കെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ പണം കെട്ടിയാൽ അവരർത്തോളും. കഴിഞ്ഞ പ്രാവശ്യം പോലൊക്കെ അതാ ചെയ്തത്, അവർ നിങ്ങളെയും കൊണ്ടുപോയി അർത്തോളും. അല്ലാതെ ദുൽഹജ്ജ് പത്തിൻ്റെ മുമ്പ് അറക്കാൻ പാടില്ല. ഏതായിരുന്നാലും ഈ ഒന്നാമത്തെ ഏറ് കഴിഞ്ഞാൽ പിന്നെ മുടിയെടുക്കലാണ് ഒരു കർമ്മമുള്ളത്, അറവാണ് മറ്റൊരു കർമ്മമുള്ളത്, വസ്ത്രം മാറ്റലാണ് വേറൊരു കർമ്മമുള്ളത്, തവാഫ് ഹജ്ജിൻ്റെ തവാഫും സഹിയുമാണ് മറ്റൊരു കർമ്മം. അത് നിങ്ങൾക്ക് ക്രമത്തിൽ ചെയ്യാം, അതല്ലെങ്കിൽ മാറ്റി മാറ്റി ചെയ്യാം. അപ്പം അന്ന് തന്നെ മുടിയെടുത്ത് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് ഏറ് കഴിഞ്ഞ ഉടൻ മുടിയെടുത്ത് തുണി ഉപ്പായൊക്കെ മാറ്റി നിങ്ങൾക്ക് അറക്കാൻ പോകാം. നിങ്ങൾ പണം കെട്ടാത്തവരാണെങ്കിൽ നേരത്തെ സർക്കാരിൻ്റെ അവിടെ പണം കെട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് അറക്കാം. അപ്പോൾ ഈ പോകേണ്ട ഹജ്ജ് കമ്മിറ്റിക്കൊന്നും പോകേണ്ടവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങൾ പണം കെട്ടിക്കാളി, അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിങ്ങൾ പണം കൊടുത്താൽ മതി. ദുൽഹജ്ജ് പത്തിൻ്റെ അന്നേ അറക്കാവും, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നൊക്കെ, അല്ലാതെ അതിൻ്റെ മുമ്പ് അറുത്ത് പോകരുത്. കാരണം ഉലൂഹിയത്ത് അത്രയേ പാടുള്ളൂ, അതേ ഒക്കെ തന്നെയാണ്, അത് നമുക്കൊക്കെ അറക്കണം ഒരാടിനെ. അപ്പോൾ അന്ന് അറിവുണ്ടെങ്കിൽ നിങ്ങൾ അറക്കുക. പണം കെട്ടിയവരാണെങ്കിലോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുത്തേൽപ്പിച്ചവരാണെങ്കിൽ അവരറുത്തോളും. അന്ന് നമുക്കുള്ള, അപ്പം അറവ്, കല്ലേറ്, മുടിയെടുക്കൽ, അറവ്, മുടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വസ്ത്രം മാറ്റട്ടോ. പിന്നെ നമുക്ക് അന്ന് ചെയ്യാനുള്ള ഒരു കർമ്മം തവാഫ് ചെയ്യുക എന്നുള്ളതാണ്, ഹജ്ജിൻ്റെ തവാഫ്. ഉംറന്റെ തവാഫ് നമ്മൾ നേരത്തെ കഴിഞ്ഞു, പിന്നെ നമ്മൾ വെറുതെ സുന്നത്തായ തവാഫുകളൊക്കെ കഴിഞ്ഞു, ഹജ്ജിൻ്റെ തവാഫ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് മിനയിൽ നിന്ന് നടന്നിട്ടോ ബസ്സിനോ കാറിനോ ഒക്കെ മക്കത്ത് വന്ന് അന്ന് തന്നെ തവാഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, പിറ്റേന്നും ചെയ്യാം, പിറ്റേന്നും ചെയ്യാം, അന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല, പറ്റുമെങ്കിൽ ചെയ്താളേ, അന്ന് തന്നെ ചെയ്യാം. അപ്പോൾ അന്ന് തവാഫ് ചെയ്യുക. സാധാരണ ഒന്നും ഉണ്ടാക്കി അസ്ഹറുൽ അസ്വദിൻ്റെ അവിടെ പോയി ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ പഠിച്ച മാതിരി ഏഴ് ചുറ്റ് തവാഫ് ചെയ്യുക, രണ്ടരക്കാഴ്ച സുന്നത്ത് നിസ്കരിക്കുക, ജംസം വെള്ളം കുടിക്കുക, സഴിയ് നടത്തുക, ഹജ്ജിൻ്റെ സഴിയ്. ആ തവാഫും സഴിയും കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ പരിപൂർണമായ കർമ്മങ്ങൾ കഴിഞ്ഞു. അന്ന് തവാഫും സഴിയും ചെയ്യുന്നില്ലെങ്കിൽ അന്ന് ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് ഈ കല്ലേറും അറവൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ മിനയിൽ അവിടെ തന്നെ കൂടുക, അന്ന് രാത്രി അവിടെ പാർക്കുക. അല്ലെങ്കിൽ മക്കത്ത് പോയി എന്നാൽ രാത്രി മിനയ്ക്ക് തന്നെ വരണം. ദുൽഹജ്ജ് പതിനൊന്ന് പിറ്റേന്ന് നമുക്കന്ന് എറിയാണ്ട്, ഏറ് പൂർത്തിയായിട്ടില്ല. അന്ന് തവാഫും ചെയ്യ സഹായം ചെയ്യാൻ മക്കത്തേക്ക് വന്നോല് തിരിച്ചങ്ങണ്ട് തന്നെ പോകണം. അതല്ല, അന്ന് വരാത്തോല് അവിടെ ആ തമ്പിൽ നിന്നാൽ മതി, പിന്നെ തവാഫ് ചെയ്താൽ മതി. ദുൽഹജ്ജ് പതിനൊന്നിൻ്റെ അന്ന് രാവിലെ മുതൽ ഉച്ചവരെ നമുക്ക് കല്ലേറ് ചെയ്യാൻ പാടില്ല.
ദുല്ലജി പത്തിന്റെ അന്ന് രാവിലെ മുതൽ ഉച്ചവരെയാണ് കല്ലേറിന്റെ നേരം. അത് കഴിയാത്തത് കൊണ്ട് ഉച്ചകിന്റെ ശേഷം നീട്ടാന്നേ ഉള്ളൂ. പക്ഷെ ദുല്ലജി പതിനൊന്നിന്റെ അന്ന് രാവിലെ ഉച്ചവരെ ലുഹുർ ബാങ്ക് വരെ ഒരിക്കലും കല്ലെറിയാൻ പാടില്ല. ഉച്ചക്ക് ശേഷം 21 കല്ലുകൾ എടുക്കുക. അത് നിങ്ങൾ താമസിക്കുന്ന തമ്പിന്റെ ചോട്ട് ആ കാർപ്പറ്റ് കണ്ട് പൊക്കിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും, പുറത്തൊക്കെ ഉണ്ടാവും, നടക്കേണ്ടടത്തൊക്കെ കല്ല് കല്ല് പെറുക്കുക. 21 കല്ലും പെറുക്കി ഉമ്മയും മക്കളും ബാപ്പയും ഏട്ടന്മാരും അഞ്ചുമാരും ആരൊക്കെ ഉള്ള അങ്ങനെ വരാം. വന്നിട്ട് ഇന്നലത്തെ പോലെ തന്നെ, തെൽബിയത്തൊന്നുമില്ലല്ലോ, ഇന്നലത്തെ പോലെ തന്നെ ഇങ്ങനെ വന്ന് ആദ്യം കാണുന്ന ആ സ്ഥലത്ത് ജംറത്തു സുഗറ എന്നാണ് അതിനെ പറയാം, അവിടെ വന്നിട്ട് അവിടെ ഇന്നലെ എറിഞ്ഞിട്ടില്ലല്ലോ, അവിടെ നമ്മൾ അതിൻ്റെ അടുത്ത് അതേമാതിരി ചെന്നിട്ട് നമ്മൾ സാധാ വേഷമൊക്കെ ആയിരിക്കും, ഇഹ്റാമൊന്നുമില്ല. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ 7 വട്ടം എറിയാം. 7 വട്ടം എറിഞ്ഞിട്ട് ഒന്ന് മാറി നിന്ന് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് കൈ ഉയർത്തി കുറച്ചു നേരം പ്രാർത്ഥിക്കാം. നമുക്ക് പഠിച്ചവനോട് പറയാനുള്ളത് വീണ്ടും പറയുന്നേ, കാരണം ഈ 1-ാമത്തെ ഏറ് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കണം എന്നാ റസൂല് പഠിപ്പിച്ച്. എന്നിട്ട് മുന്നോട്ട് നടന്നാൽ മധ്യത്തിലുള്ള ജംറത്തുൽ ഉസ്ത എന്ന് പറയുന്ന മധ്യത്തിലുള്ള ജംറന്റെ അവിടെ എത്തും. അവിടെയും അതുപോലെ 7 ഏറ് എറിഞ്ഞ് ഒന്ന് മാറി നിന്നിട്ട് കുറച്ചു നേരം പ്രാർത്ഥിക്കാം. അപ്പൊ 7, 7, 14 ഏറായി. വീണ്ടും മുന്നോട്ട് നടന്നാൽ ഇന്നലെ എറിഞ്ഞ ജംറത്തുൽ അഖബന്റെ അവിടെ പോയിട്ട് അതേ പ്രകാരത്തിൽ 7 ഏറെറിയ, 14, 7, 21 ഏറായി. ആ 7 ഏറ് ജംറത്തുൽ അഖബയിൽ 3-ാമത്തെ ഏറെറിഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കേണ്ടതില്ല. പ്രാർത്ഥന ഇല്ലാതെ നമ്മൾ തിരിച്ച് തമ്പിലേക്ക് തന്നെ പോകാം. ഇന്നലെ തവാഫും സൈനും പോയിട്ടില്ലെങ്കിൽ ഇന്ന് പോകാം 11-ന്റെ അന്ന്. അല്ല, ഇന്നും പോകണില്ല, ഇന്നും പോയിക്കാണ് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്പിൽ ചെന്നിരുന്ന് ദിക്റും തസ്ബീഹും പ്രാർത്ഥനയായിട്ട് കഴിഞ്ഞുകൂടാം. അവിടെയാണ് എനിക്ക് ഇപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഈ അജ്ജുണ്ട് കഴിഞ്ഞ് മുടിയെടുത്ത് സാധാ വേഷത്തേക്ക് കടന്ന് കല്ലേറും കഴിഞ്ഞാൽ പിന്നെ തമാശയും കളിയൊക്കെ ആയിട്ട് നടക്കുന്നതാണ് ആളുകൾ, അതൊന്നും ചെയ്യരുത്. പെരുന്നാളിൻ്റെ ദിവസങ്ങളാണ്, നിങ്ങൾക്ക് തക്ബീർ അല്ല അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീർ, പിന്നെ സ്വലാത്തും ദിക്റും ഖുർആൻ പാരായണം ദുആയും ഒക്കെ ആയിട്ട് സമയത്ത് 2 റക്അത്ത് ളുഹ്ർ, 2 റക്അത്ത് അസ്ർ, അതതിൻ്റെ സമയത്ത് നിസ്കരിച്ച് മിനയിൽ 11-ന്റെ അന്നും താമസിക്കണം. രാത്രി മക്കയിലേക്ക് വന്നവർ തിരിച്ചു വരുമാണം രാത്രി. അത് കഴിഞ്ഞ് പിറ്റേന്ന് ദുല്ലഹജ്ജ് 12-ന്റെ അന്നും ഉച്ചക്ക് ശേഷം ഇന്നലെ എറിഞ്ഞ അതേ രൂപത്തിൽ 21 കല്ലുകൊണ്ട് 3 സ്ഥലത്ത് എറിയണം 12-ന്റെ അന്ന്. അതോടുകൂടി നിർബന്ധമായ ഏറ് കഴിഞ്ഞു. ഇപ്പൊ ദുല്ലഹജ്ജ് 10-ന്റെ അന്ന് 7 ഏറ്, മറ്റേടത്ത് 21 ഏറ് 11-ന്, 12-നും 21, 21, 21, 42, 7, 49 ഏറ് എറിഞ്ഞു. ഇതോടുകൂടി നിർബന്ധമായി എറിയേണ്ട എറിയൽ കഴിഞ്ഞു. ഇനി നമ്മൾ മക്കയിലേക്ക് പോരണം എന്നുള്ള ആളുകൾക്ക് 12-ന് എറിഞ്ഞ് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ഇടക്കന്നെ മിനയിൽ നിന്ന് കൊണ്ട് കഴിച്ചിലാകാം. ജംറത്തുൽ അഖബ എന്നുള്ള ആ ഏറ് 3-ാമത്തെ സ്ഥലത്ത് എറിയലോ, അവിടുന്ന് കണ്ട് 2 മിനിറ്റ് നടന്നാൽ മിനാന്റെ പരിധി വിട്ടു, അങ്ങോട്ട് കഴിച്ചിലായാൽ മതി. അവിടുന്ന് മിനയിൽ രാത്രി നിൽക്കാൻ പാടില്ല. സൂര്യൻ അസ്തമിച്ചാൽ മിനയിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേന്നും അവിടെ നിൽക്കണം. അപ്പൊ 12-ന് അന്ന് പോരുകയാണെന്നുണ്ടെങ്കിൽ അന്ന് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ അടുക്ക് പോരാ. അതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 11-ഉം 12-ഉം മാത്രമല്ല 13-നും എറിഞ്ഞിട്ടാ പോകുന്നത്. അതായത് 49-ന്റെ പുറമെ 21 ഏറും കൂടി പിറ്റേന്നും കൂടി എറിഞ്ഞു. അത് സുന്നത്താണ്, കൂടുതൽ പുണ്യം കിട്ടുന്ന കാര്യമാണ്. അപ്പൊ നമ്മളൊക്കെ ഇവിടുന്ന് ഇത്ര അധികം കെട്ടി കുത്തി പോയിട്ട് 12-ന് അന്ന് തന്നെ കണ്ട് മണ്ടൊന്നും വേണ്ട, 13-നും കൂടി അവിടെ നിൽക്കുക. നിന്നിട്ട് ഉച്ചക്ക് ശേഷം ഇന്നലെ മിഞ്ഞാന്ന് എറിഞ്ഞ പോലെ 3 സ്ഥലത്ത് 21 കല്ലുകൾ, അവിടൊക്കെ കിട്ടും കല്ല്, കല്ലുകൾ എടുത്തിട്ട് 3 സ്ഥലത്ത് എറിയുക. എറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മക്കയിലേക്ക് തിരിച്ചു പോരാ. തവാഫും സഴിയും 10-നോ 11-നോ 12-നോ കഴിഞ്ഞവർക്ക് മക്കത്ത് വന്നാൽ പിന്നെ തവാഫും സഴിയും വേണ്ട. അതല്ല, അത് കഴിയാത്ത ആളുകളാണെങ്കിൽ മക്കത്ത് വന്ന് റൂമിൽ വന്ന് വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് ഹജ്ജിൻ്റെ തവാഫും സഴിയും ആ 13-ന്റെ അന്നോ 14-ന്റെ അന്നോ ഒക്കെ നിർവഹിച്ചാൽ മതി. ഇതാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ ഏറ്റവും ലളിതമായി നിങ്ങളെ പഠിപ്പിക്കാനുണ്ട്. ഇതിലിപ്പോൾ എന്താ നമുക്ക് അറിയാത്ത കാര്യം, ഏറിയല്ലോ, എന്താ പ്രത്യേകം പഠിക്കാനില്ല. സഫാ മർവൻ്റെ അടിയിൽ ഇങ്ങനെ നടക്കേ, സാധാ നടത്തുന്നതന്നെ, തവാഫ് ചുറ്റുവാത്തും ഇങ്ങനെ നടക്കേ, അതിലൊന്നും പ്രത്യേകം പഠിക്കാനില്ല. പക്ഷെ 1-2 കാര്യങ്ങളിൽ ചൊല്ലി പറയേണ്ട തൽബിയത്ത്, അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, അത് മാത്രം പഠിച്ചാൽ മതി. ഇതാണ് ഹജ്ജിൻ്റെ ഒരു ചെറിയ രൂപം. ഈ നിലക്ക് പ്രാർത്ഥനാ നിരതമായി ഹജ്ജ് ചെയ്താൽ സുന്നത്ത് റസൂൽ അനുസരിച്ചുള്ള ഒരജ്ജായി. അതിൻ്റെ അപ്പുറം നമ്മൾ കൂട്ടിച്ചേർക്കുന്ന ഒന്നും നിങ്ങൾ ചെയ്യരുത്, ഇതിൽ കൂട്ടിച്ചേർക്കാനില്ല. ഇതാണ് ഹജ്ജിൻ്റെ പരിപൂർണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതി.
ഞാനിതിൽ എന്തെങ്കിലും പറയാൻ വിട്ടുപോയോ നിനക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ഹജ്ജ് ചെയ്തവരും മറ്റുള്ള ആളുകളൊക്കെ ചോദിക്കണം. അപ്പൊ ഹജ്ജ് ഇതോടുകൂടി കഴിഞ്ഞു, അപ്പൊ ഉംറയും കഴിഞ്ഞു, ഹജ്ജും കഴിഞ്ഞു. ഇനി നമുക്ക് ഹജ്ജ് ഹാജിമാർക്ക് പിന്നെ നാട്ടിക്ക് മടങ്ങലായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് മദീനത്ത് നമ്മൾ ചെന്ന് ഒരു പുണ്യകരമായ കുറച്ച് കർമ്മങ്ങൾ നിർവഹിക്കാണ്ട്, പക്ഷെ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഒരു ഹാജി മദീനത്ത് പോയിട്ടില്ലെങ്കിലും ഹജ്ജിന് യാതൊരു കുഴപ്പവുമില്ല, പക്ഷെ അവിടെ ചെന്ന സ്ഥിതിക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പട്ടണത്തിൽ പോയി ആ പള്ളിയിൽ പോയി നമസ്കരിക്കുക എന്നുള്ളതൊക്കെ ഒരു പുണ്യകരമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ പോകാതിരിക്കൂല, ആരും പോകാതിരിക്കൂല. അതുകൊണ്ട് നമ്മൾ മദീനത്തേക്ക് പോവുക. അത് അധികം ആളുകളെയും ഹജ്ജിൻ്റെ മുമ്പാണ് മദീനത്ത് കൊണ്ടുപോവുക. മദീനത്ത് പോകുമ്പോൾ നമ്മൾ സാധാ വേഷത്തിൽ തന്നെ, അവിടെ ഇഹ്റാമും കാര്യമൊന്നുമില്ല. പക്ഷേ മദീനത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ഇഹ്റാമിൻ്റെ വസ്ത്രം കയ്യിൽ വെക്കണം, ബാഗിൽ. ഹജ്ജിൻ്റെ മുമ്പ് നിങ്ങൾ മദീനത്തേക്ക് കൊണ്ടുപോയാൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ, നേരെ മദീനത്ത് ചെന്ന് നമ്മളെ റൂമിൽ പോയിട്ട് നമ്മളെ റൂമിലാക്കും നിങ്ങളെ, നമുക്ക് റൂമൊക്കെ അവിടെ സൗകര്യം ഉണ്ടാവും. എന്നിട്ട് മദീന മസ്ജിദുൻ നബവി, നബിയുടെ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുക. സാധാരണ പള്ളിയേക്കാളും 1000 ഇരട്ടി പുണ്യമാണ് മദീനത്തെ പള്ളിയിലെ നമസ്കാരം. മക്കത്തെ പള്ളിയിലെ നമസ്കാരം സാധാരണ പള്ളിയേക്കാളും 100,000 ഇരട്ടി പുണ്യമാണ്. അതുകൊണ്ട് മക്കത്താണ് കൂടുതൽ നിൽക്കേണ്ടത്. പക്ഷെ ആളുകൾ മദീനത്ത് 10 ദിവസം 40 വഖത്തും എന്നൊക്കെ പറഞ്ഞ് നിൽക്കും, അതൊന്നും ശരിയല്ല. അങ്ങനൊന്നും ഇസ്ലാം നബി നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ മദീനത്ത് പോയി നബിയുടെ പള്ളിയിൽ പോയി നമസ്കരിക്കുക. പക്ഷെ സ്ത്രീകളും പുരുഷന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മക്കത്തെ പള്ളിയിൽ ഒരേ വാതിൽക്കൽ കൂടി പെണ്ണിനും ആണിനും കടക്കുക, അടുത്തടുത്ത് തന്നെ നിന്ന് നിസ്കരിക്കുക, ഒപ്പം പിന്നെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുക. അത് പള്ളിയിൽ അതിനൊക്കെ പറ്റും, നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷെ മദീനത്തെ പള്ളിയിൽ അങ്ങനെ പറ്റൂല. മദീനത്തെ പള്ളിയിൽ നമ്മൾ എവിടെയൊക്കെ ഉള്ള മാതിരി പെണ്ണുങ്ങൾക്ക് വേറെയും സ്ഥലമാണ്, പള്ളിൻ്റെ ഉള്ളിൽ പെണ്ണുങ്ങൾക്ക് കടക്കാനുള്ള സ്ഥലം വേറെയാണ്, ആണുങ്ങൾക്ക് കടക്കാനുള്ള സ്ഥലം വേറെയാണ്. അപ്പോൾ വഴി തെറ്റാതിരിക്കാനും പരസ്പരം കൈവിടാതിരിക്കാനും നിങ്ങൾ സൂക്ഷിക്കണം. ഒരടയാളൊക്കെ വെച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് കൊണ്ട് എത്തിയാൽ മതി, ഞാൻ അവിടെ നിസ്കാരം കഴിഞ്ഞ് കൊണ്ട് എത്തും എന്നൊക്കെ പറഞ്ഞാൽ മതി. വിശാലമായ പള്ളിയാണ്, മക്ക പള്ളിയേക്കാളും വിശാലമാണ് മദീന പള്ളി. മദീന പള്ളിയിൽ നമുക്ക് ചെയ്യാനുള്ളത് ജമാഅത്തായിട്ടുള്ള നമസ്കാരത്തിൽ പങ്കെടുക്കുക, ജുമാ കിട്ടിയെങ്കിൽ ജുമായിൽ പങ്കെടുക്കുക, പിന്നെ റൗള ശരീഫ് മാ ബൈന ബൈത്തി വമിംബരി റൗലത്തു മിറിയാദിൽ ജന്ന, എൻ്റെ വീടിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള ആ ഭാഗം സ്വർഗപ്പൂന്തോപ്പാണ് എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സമുദായത്തിന് ജാറത്തിലേക്കും നേർച്ചപ്പൂരങ്ങളിലേക്കും നയിക്കുന്ന പുരോഹിതന്മാര് ജനങ്ങളെ വിളിച്ചുകൂട്ടി ഹജ്ജ് ക്ലാസ്സിൽ എൻ്റെ ഖബറിൻ്റെയും പിന്നെ വീടിന് മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗപ്പൂന്തോപ്പാണ് എന്ന് നബി പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് കളവ് പറയുകയും ഖബറ് പൂജയെപ്പറ്റി ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നറിയുന്നു. ഒരിക്കലും നിങ്ങൾ വഞ്ചിതരാകരുത്. നബിയുടെ വീട് അത് പള്ളിയുടെ ഒരു ചെരുവിലാണ്, ഒരു ഭാഗത്താണ്. ആ വീടിൻ്റെയും ആ വീട്ടിൽ നബി മരണശേഷം നബിയുടെ ഖബറുണ്ടായിന്ന് മാത്രം. ആയിഷ ബീവിൻ്റെ വീട്ടിലാണ് നബി മറവ് ചെയ്യപ്പെട്ടത്. അത് അള്ളാഹുവിൻ്റെ കൽപ്പന അങ്ങനെയായിരുന്നു. അതല്ലാതെ നബി അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ ഖബർ പള്ളിയിൽ പെട്ടതുമല്ല, അത് വേറെയാണ്. പിൽക്കാലത്ത് തുർക്കിയിലെ പുരോഹിതന്മാരാണ് ആ ഖബർ ആ കോലത്തിലൊക്കെ ഉണ്ടാക്കിയത്. എന്നാലും ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല, അതിൻ്റെ ചുറ്റുഭാഗത്തും വീടൊക്കെ പിന്നെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത്. ഒരിക്കലും ഖബറിനെ ആരാധിക്കാനോ അതിന് നേരെ കൈ ഉയർത്താനോ പാടില്ല. സാധാരണ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് അസ്സലാമു അലൈക്കും എന്ന് ദാറ ഖൗമി മുഅ്മിനീൻ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സലാമ് മാത്രമേ നമുക്കും അവിടെ പാടുള്ളൂ. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയാൽ റൗള ശരീഫ് എന്ന് പറയുന്നത് നബിയുടെ പള്ളി എന്നർത്ഥമാണ്. നബി ഉണ്ടായിരുന്ന കാലത്ത് നബിയുടെ വീട്ടിൽ നിന്ന് കടന്ന് മിമ്പറിൻ്റെ അവിടെ എത്തുന്നിടത്ത് വരെയുള്ള ആ കുറച്ച് സ്ഥലം, അവിടെ നബി ഇരുന്നതും ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നതും ഉപദേശിച്ചിരുന്നൊക്കെ അതാ റൗള ശരീഫ്. ആ റൗള ശരീഫിൽ ചെന്ന് കുറച്ചു കൂടി നേരം പ്രാർത്ഥിക്കുക, അവിടെ പോയിട്ട് നിസ്കരിക്കുക എന്നുള്ളതിനൊക്കെ കൂടുതലൊരു പുണ്യമുണ്ട്. കാരണം റബ്ബി നബി സ്വർഗപ്പൂന്തോപ്പാണ് എന്ന് പറഞ്ഞ സ്ഥലമല്ലേ, അത് ആണുങ്ങൾ നേരെ മുന്നോട്ട് പോയാൽ തിരക്കുള്ള സ്ഥലം കാണാം, അവിടെ പോയിട്ട് നിസ്കരിക്കുക. പണ്ട് അസ്ഹാബ് സുഫത്ത് എന്ന് പറയുന്ന വീടും കൂടിയൊന്നും ഇല്ലാത്ത ആളുകൾ താമസിച്ചിരുന്ന ഒരു സ്ഥലം ഒരു തറയായിട്ട് അവിടെ കാണാം, അവിടെയും ആളുകൾ തിരക്കൂട്ടുന്നത് കാണാം. അവിടെ നിന്നൊരു പ്രത്യേക പുണ്യമുള്ളതല്ല, പക്ഷെ റൗള ശരീഫിൽ പോയിട്ട് രണ്ടുറക്കാറ്റ് നമസ്കരിക്കുക, അവിടെ കൊണ്ട് കുറച്ചു നേരം പ്രാർത്ഥിക്കുക. അത് കുറച്ച് നേരം നിങ്ങൾക്ക് കിട്ടുള്ളൂ, ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ആ റൗള ശരീഫിന് നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത്, അതായത് പള്ളിയാണ്, പള്ളി മിമ്പറിൻ്റെ മെഹ്റാബ് ഇമാമക്കിണ്ട ഭാഗം, അവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നബിയുടെ ഖബറിൻ്റെ അടുത്തുകൂടി ചെന്ന് അസ്സലാമു അലൈക്ക യാ റസൂലുള്ളാ,
അസ്സലാമു അലൈക്കയാ ഉമറുൽ ഖത്താബ്. കണ്ടോളി, അതാ ഖബറിന്റെ അടുത്ത്, അത്രയേ ഉള്ളൂ. അതവിടെ ഗ്രില്ലിട്ട് മാറ്റിയത്, അതിന്റെ ഉള്ളില് ഐസാബീവിന്റെ വീട്ടിൽ നിലത്താണ്, അവിടെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. അപ്പോ ഈ അടുത്തുകൂടി ഇങ്ങനെ വന്നിട്ട് അസ്സലാമു അലൈക്കയാ റസൂലുള്ളാ, അസ്സലാമു അലൈക്കയാ ഉമറുൽ ഖത്താബ്, അസ്സലാമു അയാ അബൂബക്കർ സിദ്ദീഖ്, അസ്സലാമു അലൈക്കയാ ഉമർ ബിൻ ഖത്താബ്. മൂന്ന് സ്ഥലം, റസൂല്, അബൂബക്കർ സിദ്ദീഖ്, പിന്നെ ഉമറുൽ ഖത്താബ്. ഐസാബീവിന്റെ വീട്ടിൽ അവരെയാണ് മറവ് ചെയ്തത്. ആ സ്ഥലത്ത് പോയിട്ട് അതിന് കൈ ഉയർത്താൻ പോലും പാടില്ല, അതിലെങ്ങനെയാണ് നടന്നു പോയിട്ട് പറയാനേ പാടുള്ളൂ. ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക് അതിനും പറ്റൂല, നിങ്ങൾക്ക് അതിന് പറ്റൂല. നിങ്ങൾ ആ റസൂലിന്റെ ഖബറൊന്നും കാണാൻ പറ്റൂല, ഖബറി നമുക്കും കാണാൻ പറ്റൂല. വളരെ ദൂരെ നിന്ന് ഇത്തിരി അകലെ നിന്നിട്ട് ആ ഗ്രില്ലുകളെ കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഐസാബീവിൻ്റെ ആ പഴയ വീടിൻ്റെ അടയാളമൊന്നും അവിടെ ഇല്ല, മണ്ണ് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ആ മണ്ണിൽ ഖബറുണ്ട്, അവിടെ അടയാളങ്ങളൊന്നും ഇല്ല എന്നാണ് അത് അറിയുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് സലാം ചൊല്ലി ആ പിന്നെ പുറത്തേക്കേ പോകാൻ പറ്റുള്ളൂ, പള്ളിയിൽ കിടക്കാൻ പറ്റില്ല. മദീനത്ത് ചെയ്യാനുള്ള ഒരു കാര്യം അതാ. പിന്നെ മദീനത്ത് നമുക്ക് ചെയ്യാനുള്ള സുന്നത്തായ ഒരു കാര്യം, അവിടുന്ന് ഒരു 3 കിലോമീറ്റർ ദൂരെ മസ്ജിദ് ഖുബ, നബി മദീനത്തെത്തിയപ്പോൾ ആദ്യമായി ഉണ്ടാക്കിയ പള്ളി, അല്ലെ മസ്ജിദ് നുസിസ് അല തഖ്വ എന്ന് പറയുന്ന ഖുബ പള്ളിയിൽ പോയി രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാം. നബി എല്ലാ ശനിയാഴ്ചകളും ഖുബ പള്ളിയിൽ പോയി നിസ്കരിച്ചിരുന്നു. അതാണ് മദീനത്ത് ചെയ്യാനുള്ള ഒരു പുണ്യകർമ്മം. പിന്നെ നമുക്കവിടെ ആ ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളൊക്കെ കാണാം. ആയിഷ ബീവി, ഫാത്തിമ ബീവി, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുന്നും തുടങ്ങിയ സഹാബിമാരെയും സഹാബിയത്തുകളെയും ഇന്ന് വരെ മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയും മറവ് ചെയ്ത ബഖിയുൽ ഖുർഖദ്, ഖുർഖദ് കണ്ടെന്ന്. ബഖി എന്ന് പറഞ്ഞാൽ ഒരു കണ്ടം, നമ്മളറിയില്ലേ മേലെ കണ്ടം താഴെ കണ്ടം, ബഖി എന്നുള്ള അർത്ഥമുള്ളു. ബഖിയുൽ ഖുർഖദ് എന്ന് പറയുന്ന അവിടുത്തെ ഖബർസ്ഥാൻ, അവിടെ ആണുങ്ങൾക്ക് കയറി ചെന്നിട്ട് അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീ വൈന ഇൻഷാഅല്ലാഹു ബികും ലാഹിഖു എന്ന് ചെല്ലാം. അവിടെ ആ ഖബറൊക്കെ നമുക്കൊന്ന് കാണാം. വെറും ഒരു ചെറിയ കല്ല് മാത്രം വെച്ച മണലിൽ കിടക്കുന്ന കല്ലാണ്, ഒരടയാളം, ചെറിയ ഒരു അടയാളം മാത്രം. ആയിഷാ ബീവിൻ്റെയും ഫാത്തിമ ബീവിൻ്റെയും അന്നത്തെ സഹാബികളെയും ഉമർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടക്കമുള്ള ഖബറുകൾ കാണാം. ഇന്ന് മരിച്ചു പോയാൽ ഇന്നലെ മരിച്ചോലും അവിടെ തന്നെ മറവ് ചെയ്യല്, അതിൻ്റെ അങ്ങേയറ്റത്ത്. അതാണ് അവിടെയുള്ള ഒരു കാഴ്ച, ആ ചരിത്ര പ്രധാനമായ സ്ഥലം. ഖബർസ്ഥാനിലേക്ക് നമ്മളൊക്കെ സിയാറത്തിന് പോകുമ്പോൾ ചെല്ലുന്ന അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീ എന്നുള്ളത് മാത്രം, അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ആണുങ്ങൾക്ക് പ്രവേശിക്കുക, പെണ്ണുങ്ങൾക്ക് ദൂരെ നിന്ന് അതാണ് ഖബർസ്ഥാനെന്ന് മാത്രം കാണാം. പിന്നെ നമുക്ക് അവിടെ കാണാവുന്നത് ഉഹുദ് യുദ്ധം നടന്ന സ്ഥലം, ആ മലയും കുന്നും ആ പ്രദേശമൊക്കെ ഒന്ന് പോയിട്ട് ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു മുസ്അബ് ബിൻ ഉമർ റളിയല്ലാഹു പോലുള്ളവരൊക്കെ മരിച്ചു വീണ ആ സ്ഥലങ്ങളും ആ ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങൾ കാണാം. ഖന്ദഖ് യുദ്ധം നടന്ന ആ പ്രദേശം എന്ന് പറഞ്ഞാൽ നല്ലൊരു പാർക്കാണ്, നാലും കൂടിയ റോഡും നല്ല പാർക്കുകളൊക്കെ ഉള്ള സ്ഥലമാണ്, കച്ചവടവും ഒക്കെ ഉള്ള സ്ഥലമാണ് ആ ഖന്ദഖ് യുദ്ധം നടന്നത്. അവിടെ ആ സ്ഥലം നിങ്ങൾക്കൊന്ന് പോയി കാണാം. അതുപോലെ തന്നെ മസ്ജിദുൽ ഖിബ്ലത്തൈൻ, മസ്ജിദുൽ ജുമാ എന്നൊക്കെ പറയുന്ന അവിടെയൊക്കെ നിങ്ങൾ അങ്ങനെ ടൂറിസ്റ്റ് വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാണിച്ചു തരും, വേണമെങ്കിൽ നമുക്കൊരു ടാക്സി വിളിച്ച് പോയി കാണാം. ചരിത്ര പ്രസിദ്ധമായ സ്ഥലം മദീനത്ത് എന്നാൽ മദീന പള്ളിയിലെ നമസ്കാരം റൗളാ ഷെരീഫിൽ വെച്ചുകൊണ്ട് കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കുക, നബിയുടെ ഖബർ ഒന്ന് സന്ദർശിക്കുക. ആണുങ്ങൾ ഖുബ പള്ളിയിൽ പോയി രണ്ടരക്കാലത്ത് നമസ്കരിക്കുക, സുന്നത്ത്. ഇതേ ഉള്ളൂ മദീനത്തെ ഒരു പുണ്യകർമ്മം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ ചരിത്രം കണ്ട് മനസ്സിലാക്കുക എന്നുള്ളത് കൂലി കിട്ടുന്ന കാര്യം തന്നെയാണ്, നമുക്കത് ചെയ്യാം. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മദീന പള്ളിയിൽ സുബഹിക്ക് ശേഷം, അതുപോലെ ളുഹറിന് 2 മണിക്ക് ശേഷം അസറിൻ്റെ ഇടയിലുള്ള സമയം പെണ്ണുങ്ങൾക്ക് റൗളാ ഷെരീഫിലേക്ക് പോകാനുള്ള അനുമതിയുണ്ട്. അതായത് നബിയുടെ വീടിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള ആ പ്രത്യേക പഴയ കാലത്തുള്ള ആ പള്ളിയുടെ ഭാഗത്തേക്ക് പോയി പ്രത്യേകം അവിടെ പോയി നമസ്കരിക്കാനും പ്രാർത്ഥിക്കാനും ഈ സുബഹിൻ്റെ ശേഷവും ഒരു 6:30-7 മണിക്ക് ശേഷമേ പറ്റുള്ളൂ. അതുപോലെ 2 മണിക്ക് ശേഷം പെണ്ണുങ്ങൾക്ക് അവിടെ തുറന്നു കൊടുക്കും. അപ്പോൾ ആണുങ്ങളൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കും. അത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ കൂട്ടത്തിൽ അങ്ങനെയാണ് പോകുക. എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണ് കിബിലൻ്റെ നേർക്ക് തിരിഞ്ഞെടുത്ത് അങ്ങനെ പോകേണ്ട മാതിരി നിങ്ങൾക്കും അങ്ങനെയാണ് പോകാം. റൗളാ ഷെരീഫ് എവിടെയെന്ന് വെച്ചാൽ മദീനത്തെ പള്ളിയിലെ എല്ലാ സ്ഥലത്തും ചുവന്ന കാർപ്പറ്റാണ്. റൗളാ ഷെരീഫിൻ്റെ അവിടെ കുറച്ചും കൂടി ലേറ്റായിട്ടുള്ളൊരു വെളുത്ത കാർപ്പറ്റാണുള്ളത്. വെളുത്ത് പറഞ്ഞാൽ കുറച്ചൊക്കെ ഇങ്ങനെ ഒരു നിറം വാങ്ങിയിട്ടുണ്ടെങ്കിലും ചുവപ്പല്ല. അപ്പോൾ അത് നോക്കിയാൽ മതി, അടിച്ച് ചെന്ന് അവിടെ പോയി പ്രാർത്ഥിക്കാം. പെണ്ണുങ്ങൾക്ക് ഈ 2 സമയത്തെ പറ്റുള്ളൂ. ഇതാണ് മദീന സന്ദർശനം. അപ്പൊ മക്ക അജിന്റെ മുമ്പ് മദീനത്ത് വന്ന് നമ്മൾ തിരിച്ച് മക്കത്തേക്ക് തന്നെ പോവുമല്ലോ. അങ്ങനെ പോകുമ്പോൾ ദുൽഹുലൈഫ എന്ന് പറയുന്ന ആ പള്ളിയിൽ പോയിട്ട് കുളിച്ച് ഇഹ്റാം ചെയ്ത് ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്തുകൊണ്ടായിരിക്കണം പോകേണ്ടത്.
രണ്ടാമത്തെ ഉംറ. ആദ്യം വന്നപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മളൊരു ഉംറ ചെയ്തു, പിന്നെ മദീനത്തേക്ക് പോരുന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഒരു മീഖാത്തുണ്ട്, ദുൽഹുലൈഫ. ആ മീഖാത്ത് കൂടിയാണ് പോകുമ്പോൾ ഇഹ്റാം ചെയ്തുകൊണ്ടാണ് പോകേണ്ടത്. അത് ഉംറക്ക് വേണ്ടിയുള്ള ഇഹ്റാം. അപ്പോൾ നമ്മൾ ലബ്ബൈക്ക് അല്ലാഹുമ്മ ഉംറത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മക്കത്ത് പോയി തവാഫും സഹിയും നടത്തണം. ഹജ്ജ് കഴിഞ്ഞിട്ട് മദീനത്തേക്ക് പോരുന്നവരാണെങ്കിൽ നേരെ മദീനയിൽ പിന്നെ മദീന ഹജ്ജ് കഴിഞ്ഞ് നേരെ നിങ്ങൾ മക്കത്തു നിന്ന് പോന്ന് മദീനത്ത് ചെന്ന് മദീനത്ത് സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് നേരെ ജിദ്ദയിലേക്ക് കൊണ്ടുപോകും. അപ്പം നമുക്ക് രണ്ടാമത്തെ ഒരു ഉംറ ചെയ്യാൻ പറ്റില്ല. മറ്റൊന്ന്, ഈ വർഷം നിങ്ങളെ നേരെ മദീനത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിലോ, ആദ്യം മദീനത്ത് കൊണ്ടുപോയി ഇറക്കിയിട്ട് നേരെ ഒറ്റ ഉംറ മക്കത്ത് നിന്നിട്ട് ഉംറക്ക് ഇട്ട് വരലുണ്ടാകും, അപ്പോഴും രണ്ട് ഉംറ കിട്ടൂല. അപ്പം ഏതായിരുന്നാലും മദീന സിയാറത്ത് അത്രയേ ഉള്ളൂ. പ്രത്യേകമായി ചെല്ലാനും പഠിക്കാനോ ഇബാറത്തൊന്നും നമ്മളെ നിസ്കാരം എന്ന് പറയുമ്പോൾ ഒന്നല്ല, അതില്ല. 40 വഖ്ത് മദീനത്ത് വേണമെന്ന് പറയുന്നതും ശരിയല്ല. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ പഠിച്ചുവല്ലോ. അതിൽ ഈ രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്കിനി വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ ചോദിക്കാനുള്ള സമയമാണ്. അള്ളാഹു തആല മഖ്ബൂലും മബ്റൂറുമായി കൃത്യമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച മാതിരി ഹജ്ജ് ചെയ്യാൻ നമുക്ക് തോഫീക്ക് നൽകുമാറാവട്ടെ. ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെപ്പോലെ മടങ്ങി വരാനും ആ ഹജ്ജിൻ്റെ വെളിച്ചത്തിലും ആ ഹജ്ജിൻ്റെ വിശുദ്ധിയിലും മരണം വരെ നിലനിൽക്കാനും ഭൂമിയിൽ അള്ളാഹു നമ്മളെ വിരുന്നൂട്ടിയതുപോലെ പരലോകത്തും സ്വർഗലോകത്ത് അള്ളാഹു തആല നമ്മളെയെല്ലാം നമ്മുടെ മക്കളെയും വിരുന്നുകൂട്ടുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഹാജിമാരായ ആളുകൾ നിങ്ങൾ അവിടെ എത്തുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും വേണ്ടി, നമ്മുടെ സമുദായത്തിന് വേണ്ടിയും, നമ്മൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത് ചോദിക്കാം. ഞാൻ വല്ലതും വിട്ടുപോയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അതുണ്ടെങ്കിൽ നിങ്ങൾക്കത് സൂചന നടത്താം. ഇതാണ് ഇനിയുള്ള സമയം.